Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna. Hare Krishna. നമുക്ക് നരോത്തം ദാസ് താക്കൂറിന്റെ ഒരു ഭജന ചൊല്ലിട്ട് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു ദയാ കരമോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു ദയാ കരമോ Toma bina ke daya jagad samsare Toma bina ke daya jagad samsare Adita pavana hedu Patita pavana hetu Tavata Osam Patita Prabhu Napai Beyara Mahaprabhu Nityananda Premananda Suri Kripa Balokana Daya Karo Sita Pati Advaita Gosai Tava Pai Chaitanya Vahasurupsana Sana Rupara Bhattacharya Prabhu Lokana Ayaga Sridharacharya Prabhu Srinivasa Ramachandra Sankar Mage Amada Sri Krishna Chaitanya Prabhu Daya Karamo Hare Krishna. അപ്പൊ നമുക്കിതിന്റെ അർത്ഥം എന്താന്ന് നോക്കാം. നരോത്തം ദാസ് താക്കൂർ രചിച്ച ഈ ഭജന ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു ദയാ കരോ മോരെ. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭുവിന്റെ അടുത്ത് പ്രാർത്ഥിക്കുകയാണ്, ചൈതന്യ മഹാപ്രഭു എന്നോട് കരുണ കാട്ടിയാൽ. കാരണം അങ്ങയാണ് ഈ ത്രിലോകങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ കാരുണ്യം തരുന്നത്. തോമാ ബീന കെ ദയാലു ജഗത് സംസാരെ. ഈ ജഗത്തില്, ഈ ത്രിലോകങ്ങളില് അങ്ങേക്കാളും കാരുണ്യമുള്ള വേറെ ആരുമില്ല. പതിത പവന ഹേതു തവ അവതാര. അങ്ങയുടെ ഈ അവതാരം പതീത പാവനന്മാരെ അവർക്ക് മോക്ഷം കൊടുക്കാനുള്ളതാണ്. അപ്പൊ അങ്ങയുടെ ഈ അവതാരം തന്നെ പതീതരായിട്ടുള്ള ഈ ആത്മാക്കളെ ഉയർത്താനുള്ളതാണ്. അപ്പൊ ഈ പതീതരില് മോസമ പതീത
പ്രഭുന പൈബേ അര, എന്നേക്കാളും പതീതനായിട്ട് ഈ വേറെ ആരുമില്ല. എന്നേക്കാളും പതീതനായിട്ടുള്ള വേറെ ആരെയും അങ്ങേക്ക് കാണാൻ സാധിക്കില്ല. ഞാനത് അവകാശപ്പെടുകയാണ്. ഞാനാണ് ഏറ്റവും പതീതനായിട്ടുള്ളവൻ. ഹാ പ്രഭു നിത്യാനന്ദ, പ്രേമാനന്ദ സുഖി. ഓ നിത്യാനന്ദ പ്രഭു, അങ്ങ് എപ്പോഴും ആധ്യാത്മിക ആനന്ദത്തിലാണ്. അങ്ങ് എപ്പോഴും ആനന്ദത്തിലാണ്. ഞാൻ അങ്ങയുടെ അടുത്ത് വന്നിരിക്കുന്നു. കാരണം ഞാൻ അസന്തോഷമാണ്. എനിക്ക് ഒട്ടും സന്തോഷമില്ല. അങ്ങയുടെ ഒരു ദൃഷ്ടി പതിഞ്ഞാൽ, ഓ നിത്യാനന്ദ പ്രഭു, അങ്ങയുടെ ഒരു ദൃഷ്ടി പതിഞ്ഞാൽ മതി എനിക്ക് സന്തോഷവാനാകാൻ സാധിക്കും. ദോയാക്കോരോ സീതാപതി അദ്വൈത ഗോസായി. ഇപ്പൊ സീതാപതി അദ്വൈത ഗോസായി, ഇവിടെ സീതാപതി എന്ന് പറയുന്നത് അദ്വൈതാചാര്യരുടെ ഭാര്യയാണ് സീത. അതുകൊണ്ട് അദ്വൈതാചാര്യരെ സീതാപതി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ ഓ അദ്വൈതാചാര്യ സീതാപതി, അങ്ങ് എന്നോട് കാരുണ്യം കാട്ടിയാലും, എന്നോട് കാരുണ്യം കാട്ടൂ. അങ്ങ് അത്രയും ആണെങ്കിൽ അങ്ങ് എന്നോട് കാരുണ്യം കാണിച്ചാൽ സ്വാഭാവികമായി ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവും എന്നോട് കാരുണ്യം കാണിക്കും. ഹാഹാ സ്വരൂപ സനാതന രൂപ രഘുനാഥ ഭട്ട ജുഗ ശ്രീ ജീവ ഹാ പ്രഭു ലോകനാഥ. അപ്പൊ ഇവിടെ ആരെയൊക്കെയാണ് പറഞ്ഞത്? സ്വരൂപ ദാമോദര ഗോസ്വാമി, നമ്മുടെ ചൈതന്യ മഹാപ്രഭുവിന്റെ പേഴ്സണൽ സെക്രട്ടറി ആണ് സ്വരൂപദാസ് ഗോസ്വാമി. പിന്നെ 6 ഗോസ്വാമിമാർ, രൂപ സനാതന രഘുനാഥ ഭട്ട ഗോപാല ഭട്ട ശ്രീ ജീവ ഗോസ്വാമി രഘുനാഥ ദാസ ഗോസ്വാമി. പിന്നെ അദ്ദേഹം പറയുന്നു ലോകനാഥ് ഗോസ്വാമി. ആരാണ് ലോകനാഥ് ഗോസ്വാമി? അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ഗുരുവാണ് ലോകനാഥ് ഗോസ്വാമി. ഓ ആധ്യാത്മിക ഗുരുവായിട്ടുള്ള ലോകനാഥ് ഗോസ്വാമി എല്ലാവരോടും പറയാണ് എന്നോട് കാരുണ്യം കാട്ടൂ. ദയാ കറു ശ്രീ ആചാര്യ പ്രഭു ശ്രീനിവാസ. ഓ ശ്രീനിവാസ ആചാര്യ. ശ്രീനിവാസ ആചാര്യ എന്ന് പറഞ്ഞാൽ ഈ 6 ഗോസ്വാമിമാരുടെ പിൻഗാമിയാണ് ശ്രീനിവാസാചാര്യ. ഓ പിൻഗാമി ആയിട്ടുള്ള ശ്രീനിവാസാചാര്യ, എന്നോട് ദയ കാണിക്കൂ, എന്നോട് കാരുണ്യം കാണിക്കൂ. രാമചന്ദ്ര സംഘമാകെ നരോത്തമദാസ. നരോത്തമദാസൻ ആയ എനിക്ക് എപ്പോഴും രാമചന്ദ്ര ചക്രവർത്തിയുമായിട്ടുള്ള സംഘം ചേരാൻ സാധിക്കണേ എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുന്നു. ഇപ്പൊ നമ്മുടെ ആചാര്യന്മാരുടെ, പ്രത്യേകിച്ച് നരോത്തമദാസ് ഗോസ്വാമിയുടെ ഈ ഓരോ ഭജനയും ഇതൊന്നും ഭൗതിക തലത്തിലുള്ളതല്ല, ഇതെല്ലാം ആധ്യാത്മിക തലത്തിലുള്ളതാണ്. നമ്മുടെ ശ്രീല പ്രഭുപാദർ പറയും, ഈ ആചാര്യന്മാരുടെ ഈ ഓരോ ഭജനയും, നരോത്തമദാസ് ഠാക്കൂറിന്റെ ഈ ഭജന, ഇതെല്ലാം ആധ്യാത്മിക തലത്തിൽ നിന്ന് വരുന്നതാണ്. ഭാഷ ഒരു പ്രശ്നമല്ല. ഇതെല്ലാം ഒരു ഇടിമിന്നൽ പോലെയാണെന്ന് പറയുന്നു. ഇടിമിന്നലിന് ഭാഷയില്ല, അത് പക്ഷെ എല്ലാവർക്കും മനസ്സിലാവും ഇടിയും മിന്നലും ആണെന്ന്. അതുപോലെ ഇതൊരു ഭാഷ അറിയോ ഇല്ലയോ അതൊന്നും പ്രാധാന്യമല്ല. ഇദ്ദേഹത്തിന്റെ ഈ ഭജന എല്ലാം നമുക്ക് ഇടിമിന്നൽ പോലെ നമ്മളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ പതിയേണ്ടതാണ്. അപ്പൊ ഈ നമുക്ക് ഭഗവാനുമായിട്ട് ബന്ധിക്കപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആധ്യാത്മിക ഗുരു വേണം. അപ്പൊ ആധ്യാത്മിക ഗുരുവിനും ആ പരമ്പരയിലുള്ള ആചാര്യന്മാരെങ്കിലും നമുക്കൊരു ആകർഷണം വരണം. ആ ആചാര്യന്മാരോടുള്ള അട്രാക്ഷൻ നമുക്ക് വരണം. അതെങ്ങനെയാ വരിക? നമ്മളിങ്ങനെ ആചാര്യന്മാരെ കുറിച്ച് കേൾക്കുമ്പോഴാണ് നമുക്ക് ഈ ജ്ഞാനം ഉണ്ടാകുന്നത്. ഈ കേട്ടാണ് നമുക്ക് ആചാര്യന്മാരെ കുറിച്ചുള്ള അറിവ് ലഭിക്കുകയും, അപ്പോ ഈ ആചാര്യന്മാര് നമുക്ക് ചെയ്ത ഓരോ സാക്രിഫൈസും ഇതെല്ലാം കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാവും നമ്മൾ ആ ഒരു പരമ്പരയുമായിട്ടാണ് നമ്മൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോ എത്രയെത്ര കാരുണ്യമാണ് ഓരോ ആചാര്യന്മാരും നമ്മളെ പോലുള്ള പതീതരായിട്ടുള്ളവർക്ക് വേണ്ടി കാലങ്ങൾക്ക് മുമ്പേ അവർ ചെയ്ത ഓരോ പ്രവർത്തികളും എല്ലാവർക്കും ഹരിനാമം ലഭിക്കാനായിട്ട്, ഈ ഭൗതിക സാഗരത്തിൽ നിന്നും രക്ഷ നേടാനായിട്ട്, സ്വന്തം ആവശ്യത്തിന് വേണ്ടിയല്ല. എല്ലാ ആചാര്യന്മാരും എല്ലാരും പതീതരായിട്ടുള്ള ആത്മാക്കളെ ഉദ്ധരിക്കാൻ വേണ്ടിയാണ് എല്ലാരും ചെയ്യുന്ന ഈ ഭജനയും എല്ലാ കീർത്തനങ്ങളും. അതിനുവേണ്ടി അവർ അവരുടെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ജീവിതത്തിൽ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. ഹരേ കൃഷ്ണ. നമുക്ക് ഇന്ന് നരോത്തമദാസ് ഠാക്കൂറിന്റെ ലീലകളുടെ ബാക്കി ഭാഗം കാണാം.
ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീല നാരോത്തം ദാസ് താക്കൂറ. അപ്പൊ നമ്മള് കഴിഞ്ഞ ക്ലാസ്സില് കണ്ടു, നരോത്തമദാസ് താക്കൂർ അദ്ദേഹം ജനിക്കുന്നതിന് മുമ്പ് തന്നെ ചൈതന്യ മഹാപ്രഭു ഇദ്ദേഹത്തിന്റെ നാമം പറഞ്ഞിരുന്നു. അങ്ങനെ അദ്ദേഹം ആ കൃഷ്ണപ്രേമം പത്മാവതി നദിയിൽ ഒരു നദിക്ക് കൊടുത്തിട്ട് പറഞ്ഞു, നാളെ ഒരിക്കൽ നരോത്തമൻ വരുമ്പോൾ അവൻ ഈ കൃഷ്ണപ്രേമം ദാനം കൊടുക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ 50 വർഷങ്ങൾക്ക് ശേഷം ചൈതന്യ മഹാപ്രഭുവിന്റെ ഇവിടെ ലീലകളെല്ലാം അവസാനിപ്പിച്ചു പോയി. 50 വർഷത്തിന് ശേഷമാണ് നരോത്തമദാസ് താക്കൂർ ജനിക്കുന്നത്. അദ്ദേഹം ജനിക്കുമ്പോൾ ഇരുണ്ട വർണ്ണത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം ആരായിരുന്നു? കൃഷ്ണലീലയിലെ ചെമ്പക മഞ്ജരിയാണ്. അങ്ങനെ പത്മാവതി നദിയിൽ നിന്ന് ഒരിക്കൽ അദ്ദേഹത്തിന് ആ കൃഷ്ണപ്രേമം ലഭിക്കുകയാണ്. അദ്ദേഹം കൃഷ്ണാനന്ദന്റെയും നാരായണിയുടെയും മകനായിട്ടാണ് ജനിച്ചത്. രാജാവാണ്. രാജാവ് എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് സ്ഥലങ്ങളിലെ അവിടുത്തെ അധികാരിയാണ്. അപ്പോ കായസ്ഥ എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് ഇവര്. കായസ്ഥ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണരെക്കാളും താഴ്ന്ന കുലത്തിൽ വരുന്നതാണ് കായസ്ഥ. ആ കായസ്ഥ കുലത്തിലാണ് ഇദ്ദേഹം ജനിച്ചത്. ഇരുണ്ട വർണ്ണമായിരുന്നു നരോത്തമൻ. അദ്ദേഹത്തിന്റെ ജാതകം കാണിച്ചപ്പോഴേ പറയുന്നുണ്ട് വളരെ ഉത്തമനായിട്ടുള്ള വ്യക്തിയായിരിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നരോത്തമൻ, ഉത്തമന്മാർ, നരന്മാരിൽ ഉത്തമനായിട്ടുള്ളവൻ എന്ന നാമകരണം ചെയ്യുന്നത്. എന്നാൽ ജ്യോത്സ്യൻ ഒരു കാര്യം കൂടെ പറയും, അതായത് എന്തെങ്കിലും നദികളിലും അങ്ങനെയുള്ള ജലസംഭരണികളിലടുത്തേക്ക് കുട്ടിയെ വിടാൻ പാടില്ല, അവന് ഭ്രാന്തനായി മാറും എന്ന് പറയുന്നു. ഇതിനു മുമ്പ് ശരിക്കും കൃഷ്ണാനന്ദനും നാരായണി ദേവിക്കും കുട്ടി ജനിക്കുന്നതിന് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അവർക്ക് കുട്ടികൾ ജനിക്കുന്നത്. വളരെ വലിയ ഭക്തരായിരുന്നു. ശാലഗ്രാം ശിലയിൽ പ്രാർത്ഥിച്ച് എന്നും കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പൊ ഒരു ദിവസം കൃഷ്ണാനന്ദന് ഒരു ദിവസം ഒരു അശരീരി കേൾക്കും, നിങ്ങൾക്ക് ഒരു പുത്രൻ ഉടൻ തന്നെ ജനിക്കും, അവൻ ഏറ്റവും ഉത്തമനായിരിക്കും എന്ന് ഒരു അശരീരി കേൾക്കും. ആ സമയത്ത് തന്നെ നാരായണി വന്ന് പറയും, ഞാനിപ്പോ ഒരു സ്വപ്നം കണ്ടു, അങ്ങയുടെ ഹൃദയത്തിൽ നിന്ന് എന്റെ ഹൃദയത്തിലേക്ക് ഒരു പ്രകാശം, ഒരു ഉത്തമനായിട്ടുള്ള ഒരു കുട്ടി എന്റെ ഹൃദയത്തിലേക്ക് കയറുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു എന്ന് പറയും. കൂടാതെ ഒരുപാട് ശുഭലക്ഷണങ്ങൾ കാണും. അപ്പൊ അതിനുശേഷമാണ് നാരായണി ദേവിക്കും കൃഷ്ണാനന്ദനും മകൻ ജനിക്കുന്നത്, നരോത്തമദാസ്. അങ്ങനെ കുട്ടിയുടെ ചെറുപ്പത്തിലുള്ള ലീലകൾ പറഞ്ഞു. അപ്പൊ കുട്ടി എപ്പോഴും കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയിൽ നിന്ന് മഹാപ്രഭുവിന്റെ ലീലകൾ കേൾക്കാൻ വളരെ ആകർഷണമായിരുന്നു. എന്നും സ്കൂളിൽ നിന്ന് വന്നാലും ഉടനെ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയുടെ അടുത്ത് ചെന്ന് കുട്ടി മഹാപ്രഭുവിനെ കുറിച്ച് കേൾക്കുമായിരുന്നു, ബാക്കിയുള്ള ഗോസ്വാമിമാരുടെ കുറിച്ചൊക്കെ കേൾക്കുമായിരുന്നു. അപ്പൊ അമ്മയും അച്ഛനും കുട്ടി എപ്പോഴും എവിടെയാണ് ഈ വൈകിട്ട് പോകുന്നത്? അപ്പോഴാണ് അറിഞ്ഞത് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയുടെ അടുത്താണ് നമ്മുടെ നരോത്തമൻ പോകുന്നത്. അപ്പോ പറയും, അങ്ങ് എന്തുകൊണ്ട് നമ്മളുടെ വീട്ടിൽ വന്നുകൂടാ? അങ്ങനെ അദ്ദേഹത്തെ വീട്ടിൽ ക്ഷണിക്കും. അങ്ങനെ എല്ലാ ദിവസവും കുട്ടി വീട്ടിൽ നിന്ന് ഇദ്ദേഹത്തിൽ നിന്ന് മഹാപ്രഭുവിനെ കുറിച്ചും നിത്യാനന്ദ പ്രഭുവിനെ കുറിച്ചും അങ്ങനെ ഓരോ ദിവസവും കുട്ടി ഇങ്ങനെ ഉത്സാഹത്തോടെ ഇരിക്കും. ഇന്ന് ആരെ കുറിച്ചാണ് പറയുക? വളരെ താല്പര്യമായിരുന്നു. കുട്ടിയുടെ സ്വഭാവത്തിലും ഇങ്ങനെ മാറ്റങ്ങൾ കണ്ടപ്പോ ഇടയ്ക്ക് അമ്മയ്ക്ക് ഇങ്ങനെ തോന്നി, ഇത് ശരിയാവുമോ? കാരണം ഇവന്റെ സ്വഭാവത്തിൽ മാറ്റം വരുന്നു. അവനൊരു ഗോസ്വാമി പോലെ, അവൻ രാജകുമാരനല്ലേ, രാജ്യം ഭരിക്കാനുള്ളതല്ലേ, പക്ഷെ അവന്റെ ശ്രദ്ധയൊക്കെ കൂടുതലും ഭക്തിയിലേക്ക് മാറുന്നു എന്ന ഒരു സംശയം ഇവരിൽ ഉണ്ടാകുന്നുമുണ്ട്. പിന്നീട് നമ്മൾ കണ്ടു, അദ്ദേഹത്തിന് പത്മാവതി നദിയിൽ നിന്ന് ഭഗവാന്റെ കൃഷ്ണപ്രേമം ലഭിക്കുന്നതും അദ്ദേഹം ഭ്രാന്തനെ പോലെയാണെന്ന് തെറ്റിദ്ധരിക്കുകയും ആ കൃഷ്ണപ്രേമത്തിൽ ഉണ്ടാകുന്ന സിംറ്റംസ് ആയിരുന്നു അദ്ദേഹം കാണിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് ഒരിക്കൽ അദ്ദേഹം
വീട്ടിൽ നിന്ന് ഇറങ്ങി അദ്ദേഹത്തിന് സ്വപ്നത്തിൽ ചൈതന്യ മഹാപ്രഭു വന്നിട്ട് നീ വൃന്ദാവനത്തിലേക്ക് പോകണമെന്ന് പറയുന്നു. അങ്ങനെ അദ്ദേഹം വൃന്ദാവനത്തിൽ പോകുന്നു. പിന്നീട് അദ്ദേഹം വൃന്ദാവനത്തില് ചെന്നു. അപ്പൊ അവിടെ ചെന്നപ്പോഴാണ് അദ്ദേഹം അറിയുന്നത് രൂപ സനാതന ഗോസ്വാമിമാർ അവരുടെ ലീലകൾ അവസാനിപ്പിച്ചു പോയി എന്ന് അറിയുന്നു. അദ്ദേഹം വളരെ ദുഃഖത്തിലായിരുന്നു. കാരണം ഒന്നാമത് ചൈതന്യ മഹാപ്രഭുവിനെ കാണണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നീട് ഇദ്ദേഹം ഇങ്ങനെ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയിൽ നിന്ന് ഈ ലീലകളൊക്കെ കേൾക്കുമ്പോൾ ഒരു ദിവസം പറയും എനിക്ക് ചൈതന്യ മഹാപ്രഭുവിനെ കാണണം. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത് അതിന് അദ്ദേഹം ഇപ്പൊ ഭൂമിയിലില്ല, ലീലകൾ അവസാനിപ്പിച്ചു പോയി എന്ന് പറഞ്ഞപ്പോഴേ കുട്ടിക്ക് ഭയങ്കരമായിട്ട് ആ വിരഹ ദുഃഖം തോന്നിയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ടുള്ള ഈ 6 ഗോസ്വാമിമാരിലെ രൂപ സനാതന്മാരെ കാണാമല്ലോ എന്ന് പറഞ്ഞ് വൃന്ദാവനത്തിലെത്തിയപ്പോഴേക്കും അവരും ലീലകൾ അവസാനിപ്പിച്ചു പോയി എന്ന് അറിഞ്ഞപ്പോൾ നരോത്തമന് വളരെ സങ്കടമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് പ്രതീക്ഷ നൽകി ജീവഗോസ്വാമി ഉണ്ടായിരുന്നു. അങ്ങനെ ജീവഗോസ്വാമിയെ അദ്ദേഹത്തിന്റെ ശിക്ഷാഗുരുവായിരുന്നു. പിന്നീട് അദ്ദേഹം ലോകനാഥ് സ്വാമിയെയും കാണുന്നുണ്ട്. ഇപ്പൊ ലോകനാഥ് സ്വാമിയെ കണ്ടപ്പോ കാരണം ഇദ്ദേഹം കൃഷ്ണരാജ് കവിരാജ് ഗോസ്വാമിയിൽ നിന്നും ലോകനാഥ് ഗോസ്വാമിയെ കുറിച്ചൊക്കെ കേട്ടിരുന്നു. അപ്പൊ ലോകനാഥ് ഗോസ്വാമിയെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ആഗ്രഹിച്ചു എനിക്ക് ഇദ്ദേഹത്തെ തന്നെ ഗുരുവായിട്ട് ലഭിക്കണമെന്ന്. പക്ഷെ ലോകനാഥ് ഗോസ്വാമി ഒരു വ്രതം എടുത്തിട്ടുണ്ട്. അതായത് താൻ ആരെയും ശിഷ്യനായിട്ട് സ്വീകരിക്കില്ല എന്നൊരു വാക്ക് അദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം തന്നെ ആ ഒരു പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇദ്ദേഹത്തിന്റെ അടുത്ത് ഒരിക്കൽ നമ്മുടെ നരോത്തം പറയും എനിക്ക് അങ്ങയുടെ ശിഷ്യനാകണം, എന്നെ അങ്ങ് എന്റെ ഗുരു ആകാമോ എന്ന് അപേക്ഷിക്കുമ്പോ നിനക്ക് ഞാൻ എന്തിനാ ശിഷ്യനാകുന്നത്, നീ ചൈതന്യ മഹാപ്രഭുവിനെ നേരിട്ട് സ്വപ്നത്തിലും എല്ലാം ഭഗവാൻ വന്നതല്ലേ, അപ്പൊ നിനക്ക് ഒരു ഗുരുവിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഇദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ്. അപ്പൊ ജീവഗോസ്വാമിയുടെ അടുത്ത് പറയും എനിക്ക് എങ്ങനെയാണ് അദ്ദേഹത്തിൽ നിന്ന് ദീക്ഷ ലഭിക്കുക, അദ്ദേഹം എന്നെ സ്വീകരിക്കണില്ലല്ലോ. അപ്പൊ ജീവഗോസ്വാമി പറയും നീ സേവനം ചെയ്യണം, ഗുരുവിന്റെ സേവനം ചെയ്യുമ്പോഴേ ഗുരുവിന് പ്രീതി ലഭിക്കുകയുള്ളൂ, അങ്ങനെ വേണം ഗുരുവിനെ സ്വീകരിക്കാൻ. അങ്ങനെ ഇദ്ദേഹം ചിന്തിക്കും ഞാൻ എങ്ങനെയാണ് ഇദ്ദേഹത്തിന് സേവനം ചെയ്യുക എന്ന് ആലോചിച്ചപ്പോ കാരണം ഇദ്ദേഹം ആരുമായിട്ട് ഇടപഴകാതെ ഇങ്ങനെ മാറി ഒറ്റയ്ക്ക് ഇരിക്കാനാണ് ഇരുന്ന് ഭജന ചെയ്യുന്ന വ്യക്തിയാണ് ലോകനാഥ് ഗോസ്വാമി. അപ്പൊ അദ്ദേഹത്തിന് സേവ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, അദ്ദേഹത്തിന് വേറെ ശിഷ്യന്മാരാരുമില്ല. അപ്പോഴാണ് ഇദ്ദേഹം മനസ്സിലാക്കിയത് ഇദ്ദേഹം എല്ലാ ദിവസവും ഈ ശൗചാലയത്തിൽ പോകുന്ന ഒരു പ്രത്യേക സ്ഥലത്താണ് ഇദ്ദേഹം പോകുന്നത്. അപ്പൊ അദ്ദേഹം അവിടെ ശൗചാലയം പോകും, തിരിച്ചു വരും. അപ്പം നമ്മുടെ നരോത്തം ദാസ് ഇദ്ദേഹം കാണാതെ ഇദ്ദേഹം അവിടെ പോയ സ്ഥലത്ത് അവിടെ എല്ലാം വൃത്തിയാക്കി അവിടെ നല്ല സോഫ്റ്റ് ഗംഗാ നദീതീരത്തുള്ള യമുനാ നദീതീരത്തുള്ള മണ്ണെടുത്ത് അവിടെ ഇട്ട് അവിടെ എല്ലാം വൃത്തിയാക്കിയിടും. അപ്പൊ ലോകനാഥ് സ്വാമി അടുത്ത ദിവസം വന്ന് നോക്കുമ്പോൾ അവിടെ എല്ലാം വൃത്തിയായി കിടക്കുന്നു. ഇത് ആരാണ് ഇത് ചെയ്തത്? അങ്ങനെ മാസങ്ങളോളം ഇങ്ങനെ ചെയ്തപ്പോ ഇദ്ദേഹം വിചാരിച്ചു ഇത് ശരിയല്ല, ഇത് ശരിയാവില്ല, ഇത് ആരാന്ന് കണ്ടുപിടിച്ചേ പറ്റൂ. അങ്ങനെ ഇദ്ദേഹം ഒരിക്കൽ ഒളിച്ചിരുന്ന് നോക്കും. അപ്പൊ രാത്രിയാണ്, ഇരുട്ടാണ്. ലോകനാഥ് ഗോസ്വാമി വളരെ പ്രായമായിട്ടിരിക്കുന്ന വ്യക്തിയാണ്, കണ്ണും കാണാൻ സാധിക്കുന്നില്ല. അപ്പോ ഇദ്ദേഹം ശബ്ദം കേൾക്കും, ഇങ്ങനെ ചൂല് കൊണ്ട് ഇങ്ങനെ തൂക്കുന്നതായിട്ട്. ഇദ്ദേഹം ചോദിക്കും ആരാണത് എന്ന് ചോദിക്കും. അപ്പൊ നരോത്തമന് പിന്നീട് എന്തായാലും പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലായി. അപ്പൊ പറയും ഞാൻ നരോത്തമനാണ്. ലോകനാഥ് ഗോസ്വാമി അതിശയിച്ചു പോകും. നരോത്തമൻ, നീ ഒരു രാജകുമാരനായിരുന്നു, നീ എന്തിനാണ് ഇത്രയും താഴ്ന്ന തരം ജോലിയൊക്കെ ചെയ്യുന്നത്, നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, നീ ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് ശാസിക്കുന്നു. അപ്പൊ നരോത്തമൻ പറയും, കാൽക്കൽ വീണിട്ട് പറയും എനിക്ക് അങ്ങയുടെ ശിഷ്യനാകണം, അങ്ങ് എന്റെ ഗുരുവാകുകയില്ലേ, എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കില്ലേ എന്ന് പറഞ്ഞ് കാലിൽ വീണ് അപേക്ഷിക്കുകയാണ്. അപ്പോഴാണ് ലോകനാഥ് ഗോസ്വാമി അദ്ദേഹത്തിന് ആകെ ഒരേ ഒരു ശിഷ്യനേ ഉള്ളൂ, അതാണ് നരോത്തം ദാസ്. അങ്ങനെ അദ്ദേഹം ദീക്ഷ കൊടുക്കുന്നു, ഒരേ ഒരു ശിഷ്യനായിട്ട് നരോത്തം ദാസ്. എന്നാൽ കൂടുതലും ശാസ്ത്ര പഠനമൊക്കെ നടത്തിയത് ശിക്ഷാഗുരുവായിട്ടുള്ള ജീവഗോസ്വാമിയിൽ നിന്നാണ്. പിന്നീട് നമ്മൾ കണ്ടു ശ്രീനിവാസ് ആചാര്യ, നരോത്തം ദാസ്, ദുഃഖി കൃഷ്ണദാസ്, അതായത് ശ്യാമാനന്ദ പണ്ഡിറ്റ്, ഇവര് 3 പേരെയും ജീവഗോസ്വാമിയുടെ
ശിഷ്യന്മാരാണ്. അപ്പൊ ഇവരുടെ അടുത്ത് പറയും, നിങ്ങൾ എല്ലായിടത്തും പ്രചരണം ചെയ്യണം. പുസ്തകം, നമ്മുടെ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ, പ്രഭുപാദർ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങിയതുപോലെ ആദ്യമായിട്ട് നമ്മളുടെ പരമ്പരയിൽ ഈ ജ്ഞാനം പകർന്നു കൊടുക്കുന്നത്, ഈ പ്രീച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ നമ്മുടെ ഈ 3 ശ്രീനിവാസാചാര്യ, നരോത്തം ദാസ്, പിന്നെ ശ്യാമാനന്ദ പണ്ഡിറ്റ് എന്നാണ്. പിന്നെ ഇവര് ബുക്ക് എല്ലായിടത്തും കൊണ്ടുപോകാൻ നേരത്ത് ബുക്ക് കളവ് പോകുന്നതും അതൊക്കെ നമുക്ക് ശ്രീനിവാസാചാര്യയുടെ ലീലകൾ കാണുമ്പോൾ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് എങ്ങനെയാണ് ബുക്ക് കളഞ്ഞു പോയതെന്നും ഒക്കെ നമുക്ക് കാണാം. ഇപ്പൊ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ഫസ്റ്റ് ചെയ്ത 3 പേരാണ് ഇതിലെ നമുക്ക് കാണാം. ആരാണ്? നരോത്തം ദാസ് താക്കൂർ, ശ്രീനിവാസാചാര്യ, ശ്യാമാനന്ദ പണ്ഡിറ്റ്. പിന്നീട് നമ്മൾ കണ്ടു ഇദ്ദേഹം കേത്തൂരിൽ തിരിച്ചു ചെല്ലുന്നതും അവിടെ ലോക്നാഥ് സ്വാമിയുടെ ഒരു കത്ത് കിട്ടുന്നതും എന്താണ് പറയുന്നത്? അവിടെ ചെന്ന് നീ കേത്തൂരില് 5 പ്രതിഷ്ഠ ചെയ്യാനും, അങ്ങനെ ആ പ്രതിഷ്ഠ ചെയ്ത് വലിയ ചൈതന്യ മഹാപ്രഭുവിന്റെ ഗൗരപൂർണിമയുടെ അന്ന് വലിയ രീതിയിലുള്ള ആഘോഷം നടത്തുന്നതുമൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അപ്പൊ അതില് 5 പ്രതിഷ്ഠകൾ ഉണ്ടായിരുന്നു. 5 പ്രതിഷ്ഠകളില് 5 കൃഷ്ണന്റെ പ്രതിഷ്ഠയും 1 ഗൗരംഗയുടെ പ്രതിഷ്ഠയുമായിരുന്നു. അതിലെ ശ്രീ വല്ലഭകാന്ത, ശ്രീ ബ്രജമോഹന, ശ്രീ കൃഷ്ണ, ശ്രീ രാധാകാന്ത, ശ്രീ രാധാരമണ, പിന്നെ ശ്രീ ഗൗരംഗദേവ. അപ്പൊ ഗൗരംഗദേവയുടെ വിഗ്രഹം അദ്ദേഹത്തിന് ലഭിച്ചത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഒരു വലിയ സംഭരണി, നെല്ല് സംഭരിക്കുന്ന ഒരു സംഭരണിയിൽ നിന്നാണ് ഇദ്ദേഹത്തിന് കിട്ടുന്നത്. ഇത് ഗോപാലപുര എന്ന ഒരു ഗ്രാമത്തിലാണ്. ഇദ്ദേഹത്തിന് സ്വപ്നത്തിൽ ദർശനം വരും. ഞാനൊരു വലിയ സംഭരണിക്കകത്തു ആണ്, എന്നെ എടുക്കൂ എന്ന് ചൈതന്യ മഹാപ്രഭുവിന്റെ സ്വപ്നത്തിൽ വരുന്നുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം എവിടെയാണ് വലിയ നെല്ലിന്റെ സംഭരണി ഉള്ളത് എന്ന് ആളുകളുടെ അടുത്ത് ചോദിക്കുമ്പോഴാ പറയുന്നത്, ഇങ്ങനെ ഒരു ബ്രാഹ്മണന്റെ സ്ഥലമുണ്ട്, അവിടെയാണ് ഇത് കിടക്കുന്നത്. പക്ഷെ അവിടെ ഒന്നും പോവില്ല, അവിടെ ഒരുപാട് വിഷസർപ്പങ്ങളുള്ള സ്ഥലമാണ്, അങ്ങോട്ട് പോകരുത് എന്ന് പറയുന്നു. അങ്ങനെ നരോത്തം അതൊന്നും കൂട്ടാക്കാതെ അവിടെ ചെല്ലുന്നു. അവിടെ ചെന്ന് എല്ലാ സർപ്പങ്ങളോടും ഞാനൊരു ദൗത്യം നിറവേറ്റാൻ വന്നതാണ്, നിങ്ങളെല്ലാം ഇവിടുന്ന് പോകണം എന്ന് പറഞ്ഞപ്പോ എല്ലാ സർപ്പങ്ങളും അവിടുന്ന് പോകുന്നു. അങ്ങനെ അദ്ദേഹത്തിന് അതിൽ നിന്ന് 5 കിലോ ഉള്ള സ്വർണത്തിലുള്ള ആ വിഗ്രഹം കിട്ടുകയാണ്. കൂടാതെ ഈ വിഗ്രഹം കൂടാതെ, ഗൗരസുന്ദരന്റെ വിഗ്രഹം കൂടാതെ വിഷ്ണുപ്രിയ ദേവിയുടെ വിഗ്രഹം കൂടെ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. അപ്പൊ പ്രഭുപാദർ പറയുന്നു, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, അതായത് പ്രഭുപാദർ പറയാണ്, നരോത്തം ദാസിന്റെ ഓരോ പ്രാർത്ഥനകളും ഈ ശബ്ദം ഭൗതിക തലത്തിലുള്ളതല്ല, അത് ആധ്യാത്മിക തലത്തിലുള്ളതാണ്. അപ്പൊ ഇതിന് ഈ ഭാഷ മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. ഒരു ഇടിമിന്നൽ പോലെയാണ്. എല്ലാവർക്കും ഇടിമിന്നലിന്റെ ശബ്ദം കേൾക്കാം, ആരും അതിനെ തെറ്റിദ്ധരിക്കുന്നില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ എല്ലാ ഗാനങ്ങളും, എല്ലാ കവിതകളും, ഭജനകളും എല്ലാം ഭൗതിക തലത്തിന് ഉയരെയുള്ളതാണ്, മുകളിലാണ്. അത് ഒരു ഇടിമിന്നൽ പോലെ നമ്മളുടെ എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് തറയ്ക്കുന്നതാണ് നരോത്തം ദാസ് താക്കൂറിന്റെ ഓരോ ലീലകളും. അപ്പോ നരോത്തം ദാസിന്റെ ഇനിയും കുറെ ലീലകളുണ്ട്, നമുക്ക് നോക്കാം. ഇദ്ദേഹം നമ്മൾ വലിയ ആഘോഷത്തെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ ആഘോഷം കഴിഞ്ഞു. അദ്ദേഹം പിന്നെ വലിയ രീതിയിൽ ഈ ആഘോഷം കഴിഞ്ഞപ്പോൾ, കേത്തൂരി ഫെസ്റ്റിവൽ കഴിഞ്ഞപ്പോൾ നരോത്തം ദാസ് താക്കൂർ ഭയങ്കര ഫേമസ് ആവും. കാരണം അതിൽ ഒരുപാട് പേര് പങ്കെടുത്തു. അവിടെ ചൈതന്യ മഹാപ്രഭുവും പാർഷദന്മാരും എല്ലാരും അവിടെ വന്നു. അവരെല്ലാം പിന്നെ അപ്രത്യക്ഷമായി. പിന്നെ വലിയ രീതിയിലുള്ള ആഘോഷമായിരുന്നു. കാരണം ആ സ്ഥലത്ത് അദ്ദേഹം എത്തിയപ്പോൾ തന്നെ, മായാപൂരിൽ എത്തിയപ്പോൾ എല്ലാരും വിരഹ വിപ്രലംബ ഭാവത്തിലായിരുന്നു. ആരും ഒരു ഉന്മേഷമില്ലാതെ ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ തിരിച്ച് ചൈതന്യ മഹാപ്രഭു ഉണ്ടായിരുന്ന ആ കാലഘട്ടം പോലെ എല്ലാവർക്കും തോന്നി. അങ്ങനെ എല്ലാരും ഭയങ്കരമായിട്ട് അദ്ദേഹത്തിനെ കുറിച്ച് എല്ലാ നാട്ടിലും പ്രചരിക്കാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം വൈഷ്ണവ ഗുരു ആകാൻ തുടങ്ങി. വൈഷ്ണവ ഗുരു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരുപാട് പേർക്ക് ദീക്ഷ കൊടുക്കാൻ തുടങ്ങി. അപ്പൊ ദീക്ഷ കൊടുക്കുമ്പോ അവിടെ ഒരുപാട് പ്രശ്നം ഇടയ്ക്ക് നടക്കുന്നുണ്ട്. കാരണം ഇദ്ദേഹം കായസ്ഥ കുലത്തിലുള്ളതാണ്. അപ്പം ഈ സ്മാർത്ഥ ബ്രാഹ്മണരുണ്ട്, ജന്മം കൊണ്ട് ബ്രാഹ്മണരാകണം എന്ന് ചിന്തിക്കുന്ന തലത്തിലുള്ള
കാണ്ഡമൊക്കെ മാത്രം ഫോളോ ചെയ്യുന്ന ബ്രാഹ്മണർ, അവർക്ക് ഇതിൽ ഭയങ്കരമായിട്ട് വിദ്വേഷം ഉണ്ടായിരുന്നു. ഒരു താഴ്ന്ന കുലത്തിലുള്ളവനാണോ ആ ദീക്ഷ മറ്റുള്ളവരുടെ ഗുരുവായി മാറുന്നത്? ബ്രാഹ്മണർക്ക് പോലും ഇദ്ദേഹം ദീക്ഷ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഒരു ബ്രാഹ്മണന് പോലും ദീക്ഷ കൊടുക്കാൻ ഈ താഴ്ന്ന കുലത്തിലുള്ളവന് എങ്ങനെ സാധിക്കും? അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഇതിന്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം ഒരുപാട് പേർക്ക് ദീക്ഷ കൊടുക്കുന്നുണ്ട്. അതിൽ വളരെ രസകരമായിട്ട് ഒരു സംഭവമുണ്ട്. ഒരു ദിവസം നരോത്തം ദാസ് താക്കൂറും അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ് രാമചന്ദ്ര കവിരാജ്. രാമചന്ദ്ര കവിരാജ് ആണ് ഇദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്. നമ്മളിവിടെ ഈ ഒരു ഭജനയിൽ പറഞ്ഞു രാമചന്ദ്ര സംഘമാകെ നരോത്തമദാസ്. അപ്പൊ ഇതില് പറയുന്നു രാമചന്ദ്ര ചക്രവർത്തി, രാമചന്ദ്ര ചക്രവർത്തിയുടെ ആയിട്ട് എനിക്ക് സംഘം ചേരണം. അപ്പൊ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കൂട്ടുകാരനായിരുന്നു ഇദ്ദേഹം. അപ്പൊ ഇദ്ദേഹവുമായിട്ട് ഒരു ദിവസം നരോത്തം ദാസ് താക്കൂറും തന്റെ സുഹൃത്തുമായിട്ട് പത്മാ നദിയിൽ കുളിക്കുകയായിരുന്നു. കുളിച്ച് തിരിച്ച് വന്നപ്പോ ഇദ്ദേഹം കണ്ടു രണ്ട് ബ്രാഹ്മണ കുട്ടികൾ. ഈ രണ്ട് ബ്രാഹ്മണ കുട്ടികൾ ഈ ആടിനെയും പോത്തിനെയും ഒക്കെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകുന്നു. അത് എവിടെ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞാൽ ദുർഗാ പൂജയ്ക്ക് വേണ്ടി കുരുതി കൊടുക്കാനാണ് ഈ മൃഗങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഇത് കണ്ടിട്ട് ഇവർ രണ്ടുപേരും, നമ്മുടെ കൃഷ്ണരാജ് കവിരാജ് നരോത്തം ദാസ് താക്കൂറും രാമചന്ദ്ര കവിരാജും ഇവർ രണ്ടുപേരും എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾ കേൾക്കാൻ വേണ്ടി ഇവർ നടക്കുന്നതിന്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കും. എന്താ സംസാരിക്കുന്നത്? ഈ ഇതുപോലെ ഇങ്ങനെ കുരുതി കൊടുക്കുന്നത് തെറ്റാണെന്നും ഇന്നത്തെ കാലത്ത് അത് ചെയ്യാൻ പാടില്ല എന്നും അതുപോലെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നും അതിന്റെ മഹത്വത്തെക്കുറിച്ചും ദേവന്മാരെ പ്രാർത്ഥിച്ചാലുള്ള ഗുണവും അതിന്റെ പ്രശ്നങ്ങളും, എന്നാൽ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്നതും നാമജപത്തിനെ കുറിച്ചും പ്രകീർത്തിച്ചുമെല്ലാം ഈ കലിയുഗത്തിലെ നാമസങ്കീർത്തനമാണ് മുഖ്യമെന്നുമുള്ള സംഭാഷണം നരോത്തം ദാസും തന്റെ സുഹൃത്തുമായിട്ട് സംസാരിക്കും. അപ്പൊ ഈ കുട്ടികൾ ഇത് കേൾക്കും. അപ്പൊ ഈ രണ്ട് കുട്ടികൾ വളരെ ഉത്സാഹത്തോടു കൂടി ഇവരിത് കേൾക്കുകയാണ്. എന്താണ് ഈ പറയുന്നത്? ഇവര് ഇപ്പോ ആ ഫേമസ് ആയിട്ടുള്ള എല്ലാരും ഇപ്പം എല്ലായിടത്തും അറിയാം. ഇത് തന്നെയായിരിക്കും രാമചന്ദ്ര കവിരാജും നമ്മുടെ നരോത്തം ദാസ് താക്കൂറിന് മറ്റൊരു പേര് പറയും, ശ്രീ താക്കൂർ മഹാസായ എന്ന് പറയുമായിരുന്നു. ശ്രീ താക്കൂർ മഹാസായ ഇത് തന്നെയായിരിക്കും. അവരെ കുറിച്ച് നമ്മൾ കുറെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇവര് അടുത്തടുത്ത് നിന്ന് ഇങ്ങനെ കേൾക്കാനായിട്ട് അവരുടെ അടുത്തേക്ക് ചെല്ലും. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുക ആ ശബ്ദബ്രഹ്മം, ആ ശബ്ദം കൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിലെ അജ്ഞതയെ കത്തിച്ചു കളയാൻ സാധിക്കും. സാധുസംഗ ലവമാത്ര സാധുസംഗ സർവസിദ്ധി പോയി. അപ്പൊ ആ സാധുസംഘം കൊണ്ട് ഒരു കുറച്ചു മിനിറ്റുകൾക്ക് കൊണ്ടുള്ള സാധുസംഘം കൊണ്ട് കുട്ടികളുടെ ഉള്ളില് ആ ജ്ഞാനം ഉണരുകയാണ്. അവരെ ആ ക്യൂരിയോസിറ്റിയായി എന്താണ് ഇവര് പറയുന്നത് എന്ന് കേൾക്കാനായിട്ട്. ഈ രണ്ട് കുട്ടികളും അവിടെ അടുത്ത് ചെന്നപ്പോ നമ്മുടെ നരോത്തം ചോദിക്കും, നിങ്ങൾ ആരാണ്? നിങ്ങളുടെ അച്ഛൻ ആരാണ് എന്ന് പറയും. അപ്പൊ ഒരു കുട്ടി പറയും, എന്റെ പേര് ഹരിനാം, ഇതെന്റെ അനിയനാണ്, അനിയന്റെ പേര് രാമകൃഷ്ണ, ഞങ്ങൾ ദുർഗാ ഭക്തനായിട്ടുള്ള ശിവായി ആചാര്യയുടെ മക്കളാണ്. അപ്പൊ പിതാവ് പറഞ്ഞത് കൊണ്ട് ഈ മൃഗങ്ങളെ കുരുതി കൊടുക്കാൻ വേണ്ടി ഭവാനിക്ക് വേണ്ടി കുരുതി കൊടുക്കാനായിട്ട് ഈ മൃഗങ്ങളെ പിടിച്ചുകൊണ്ട് പോവുകയായിരുന്നു. പക്ഷെ നിങ്ങൾ പറയുന്നത് കേട്ടപ്പോ മനസ്സിലായി ഞങ്ങൾ ഈ ചെയ്യുന്നത് ശരിയല്ല എന്ന്. അങ്ങനെ ആ രണ്ട് കുട്ടികളും നരോത്തം ദാസ് താക്കൂറിന്റെയും രാമചന്ദ്ര കവിരാജിന്റെയും കാൽക്കൽ വീണിട്ട് ഞങ്ങൾക്ക് ശരണം തരണമേ എന്ന് അപേക്ഷിക്കും. അപ്പോ ആ ഒരു നിമിഷം മതി നമുക്ക് ശരണം പ്രാപിക്കാൻ. അപ്പൊ വളരെ കാരുണ്യമുള്ള ആത്മാക്കളായിട്ട് ഉള്ള നമ്മുടെ നരോത്തം ദാസ് താക്കൂറും അദ്ദേഹത്തിന്റെ സുഹൃത്തും ഈ രണ്ട് കുട്ടികളെയും ആശ്രമത്തിലേക്ക് വിളിക്കുകയാണ്. കേത്തൂരിലുള്ള 5 വിഗ്രഹങ്ങളും
ഗൗരംഗയുടെ വിഗ്രഹവുമുള്ള മൊത്തം 6 വിഗ്രഹങ്ങളുള്ള ആ കേത്തൂരിയിലെ ആശ്രമത്തിലേക്ക് വിളിക്കുന്നു. അപ്പൊ അവിടെ ആ 2 കുട്ടികളും ആ രാത്രി മുഴുവൻ അവിടെ ചെലവഴിക്കും. അപ്പോ അടുത്ത ദിവസം അവർക്ക് ദീക്ഷ കൊടുക്കുകയാണ്. അതാണ് ദീക്ഷ കൊടുക്കുന്നത്. വളരെ പെട്ടെന്നാണ്. അപ്പോ നമ്മള് ദീക്ഷ ലഭിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ബാക്കിയെല്ലാം പിന്നീട് വന്നോളും. അപ്പൊ ആ കുട്ടികളുടെ ആത്മാർത്ഥത കണ്ട്, അവരുടെ അപേക്ഷ കണ്ടിട്ട് കുട്ടികൾക്ക് ഉടനെ തന്നെ ദീക്ഷ കൊടുക്കുന്നു. ഇപ്പൊ നരോത്തം ദാസ് താക്കൂർ നരോത്തം ദാസ് താക്കൂർ രാമചന്ദ്രന് ദീക്ഷ കൊടുക്കുന്നു. രാമചന്ദ്ര കവിരാജ് അദ്ദേഹം ഹരിനാം. ഈ 2 കുട്ടികൾക്കും ഇവർ ഓരോരുത്തരാണ് ദീക്ഷ കൊടുക്കുന്നത്. അങ്ങനെ ഈ കുട്ടികൾ 10 ദിവസം അവിടെ തന്നെ നിന്ന് എല്ലാ ശാസ്ത്രങ്ങളും പഠിക്കുകയാണ്. വെറും 10 ദിവസം. ആ 10 ദിവസം കൊണ്ട് വളരെ പെട്ടെന്ന് കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഈ ഭക്തിശാസ്ത്രി പഠിക്കുകയാണ്. എല്ലാ ഗോസ്വാമിമാരും വൃന്ദാവനത്തിലെ ഗോസ്വാമിമാര് എല്ലാം തന്നിട്ടുള്ള ആ ജ്ഞാനം ആ കുട്ടികൾ വളരെ പെട്ടെന്ന് അവരെല്ലാം അത് മനസ്സിലാക്കുകയാണ്. അവരുടെ ഹൃദയത്തിൽ ഇതെല്ലാം പതിഞ്ഞു. അങ്ങനെ 11ാമത്തെ ദിവസം വിജയദശമിയുടെ പിറ്റേ ദിവസമാണ് അവര് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോകുന്ന വഴി ഈ കുട്ടികൾ തന്റെ പിതാവിന്റെ ഒരു സുഹൃത്തായിട്ടുള്ള ഒരു വൈദ്യന്റെ വീട്ടില് ഒരു ഡോക്ടറുണ്ട്. അദ്ദേഹം വളരെ എഡ്യൂക്കേറ്റഡ് ആണ്, നല്ല ബുദ്ധിമാനാണ്, ഭക്തനാണ്. പക്ഷേ ഈ ദുർഗാ ഭക്തനാണ്. പക്ഷെ അദ്ദേഹത്തിന് ഈ ശാസ്ത്രത്തെ കുറിച്ചൊന്നും വലിയ ജ്ഞാനമില്ല. അപ്പൊ ഈ കുട്ടികൾ പോകുന്ന വഴിയിൽ ഇദ്ദേഹത്തിന്റെ വീട്ടില് കുറച്ച് മണിക്കൂർ അവിടെ ചെലവഴിക്കും. അപ്പൊ അവിടെ നിൽക്കുന്ന സമയത്ത് ആ കുറച്ചു മണിക്കൂറുകളിൽ ഈ കുട്ടികൾക്ക് അറിയാവുന്ന ജ്ഞാനം ഇദ്ദേഹത്തിന് പകർന്നു കൊടുക്കും. ഇദ്ദേഹത്തിന്റെ പേര് ബലരാമൻ എന്നായിരുന്നു. അപ്പോ ഈ ഫിലോസഫിയും ഈ ടീച്ചിങ്സും എല്ലാം ഇദ്ദേഹം ഈ കുട്ടികളിൽ നിന്നും മനസ്സിലാക്കും. അപ്പൊ ഈ കുട്ടികൾ ഇതെല്ലാം നരോത്തം ദാസ് താക്കൂറിൽ നിന്നും കൂടാതെ രാമചന്ദ്ര കവിരാജിൽ നിന്നുമാണ് ലഭിച്ചത്. അപ്പൊ ഈ കുട്ടികളുടെ കാരുണ്യം കൊണ്ട് ഈ ദുർഗാ ഭക്തനായിട്ടുള്ള ഈ ഡോക്ടർ ഒരു ഗൗഡിയ വൈഷ്ണവനായി കുറച്ചു മണിക്കൂറുകൾ കൊണ്ട് അദ്ദേഹം മാറുകയാണ് ചെയ്യുന്നത്. പിന്നെ അടുത്ത ദിവസം കുട്ടികൾ വീട്ടിലെത്തുന്നു. വീട്ടിലെത്തിയപ്പോൾ അച്ഛൻ ഭയങ്കര ദേഷ്യത്തിലിരിക്കുകയാണ്. എന്താണ് അവരെ ഭയങ്കരമായിട്ട് വഴക്ക് പറയുന്നു. മണ്ടന്മാർ, കാരണം ബ്രാഹ്മണ കുട്ടികളാണ്. അപ്പൊ മണ്ടന്മാരായിട്ടുള്ളവരെ, താഴ്ന്ന കുലത്തിലുള്ളവനിൽ നിന്നാണോ നിങ്ങൾ ദീക്ഷ സ്വീകരിക്കുന്നത്? നരോത്തം ദാസും രാമചന്ദ്ര കവിരാജും താഴ്ന്ന കുലത്തിലുള്ള വൈഷ്ണവരാണ്. അവരിൽ നിന്നാണ് നിങ്ങൾ ദീക്ഷ ലഭിച്ചത്. കൂടാതെ നിങ്ങൾ ഈ കുരുതി കൊടുക്കാനുള്ള മൃഗത്തെയും കൊണ്ടുവന്നില്ല. ദുർഗാദേവിയോട് അപരാധം ചെയ്തിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ ജീവിതമെല്ലാം നശിച്ചു കഴിഞ്ഞു. ഇങ്ങനെ കുട്ടികളെ ഭയങ്കരമായിട്ട് ആക്ഷേപിക്കും. അപ്പൊ ഇത് കേട്ട് ഹരിനാം പറയും, ഇല്ല, അച്ഛൻ പറയുന്നത് അച്ഛന് തെറ്റിപ്പോയതാണ്. വൈഷ്ണവർ എന്ന് പറഞ്ഞാൽ അവർ ബ്രാഹ്മണരെക്കാൾ ഉയർന്നവരാണ്. അവർ ശുദ്ധ സത്വഗുണത്തിലാണ് ഇരിക്കുന്നത്. സത്വഗുണത്തിനും മുകളിൽ. ദേവീദേവന്മാരെ ആരാധിക്കേണ്ട ഒരാവശ്യവുമില്ല. ശ്രീഹരിയിലാണ് നമ്മൾ ശരണാഗതി പ്രാപിക്കേണ്ടത് എന്നീ കുട്ടികൾ അച്ഛനെ ഉപദേശിക്കുന്നു. ഇത് കേട്ടപ്പോ പിതാവായ ശിവായ ആചാര്യ, അപ്പം ഈ പിതാവ് പറയും, ഓ, നിങ്ങൾ വലിയ പണ്ഡിതന്മാരെ പോലെ സംസാരിക്കുന്നല്ലോ. എങ്കിലൊരു കാര്യം ചെയ്യാം, ഇപ്പോൾ തന്നെ നമുക്ക് ഒരു വാഗ്വാദം ഉണ്ടാക്കാം. ഇവിടെയുള്ള പണ്ഡിതന്മാരെയൊക്കെ വിളിച്ച് അവരുമായിട്ട് വാഗ്വാദം ചെയ്യും. അങ്ങനെ നിങ്ങൾ അവരെ തോൽപ്പിക്കാൻ നോക്ക് എന്ന് പറയും. അങ്ങനെ ഹരിനാമും ചന്ദ്ര, അപ്പൊ ഈ 2 കുട്ടികളാണ്. അപ്പൊ ഹരിനാമിന് നല്ല കോൺഫിഡൻസ് ആയിരുന്നു. തീർച്ചയായിട്ടും ആ പണ്ഡിതന്മാരെ എല്ലാം തോൽപ്പിക്കാൻ കഴിയുമെന്ന് വാഗ്വാദത്തിൽ. അപ്പോ ഈ ദുർഗാ പണ്ഡിതന്മാരാണ് വന്നത്. ഇപ്പൊ ദുർഗാ പണ്ഡിതന്മാരെന്ന് പറഞ്ഞാൽ അവർക്ക് ആ ഒരു ദേവീനെ റിലേറ്റ് ചെയ്തുള്ള കാര്യങ്ങൾ മാത്രമേ അറിയൂ. ബാക്കിയുള്ള ഗ്രന്ഥങ്ങളെ കുറിച്ചൊന്നും വലിയ ജ്ഞാനമില്ല. അങ്ങനെ ഇവരുടെ അജ്ഞാനം പറയുന്നു. അപ്പൊ കുട്ടികൾ ഭയങ്കരമായിട്ട് പാണ്ഡിത്യം കാണിക്കുന്നു. അത് കേട്ട് ഈ ശാസ്ത്രങ്ങളെ എല്ലാ തെളിവുകളും എല്ലാം പറഞ്ഞപ്പോ ഇവരെല്ലാം പെട്ടെന്ന് തന്നെ തോൽവി സമ്മതിക്കേണ്ടി വരുന്നു. ശ്രീകൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ, അദ്ദേഹത്തെയാണ് ആരാധിക്കേണ്ടത് എന്ന് കുട്ടികൾ സ്ഥാപിക്കുന്നു. അങ്ങനെ ഈ പണ്ഡിതന്മാരെല്ലാം ആ കുട്ടികളിൽ അവർ അതിശയിച്ചു പോയി. ഈ ചെറിയ കുട്ടികൾ എത്ര പെട്ടെന്നാണ് ഈ ശാസ്ത്രങ്ങളിലെല്ലാം ഇത്ര ജ്ഞാനം ലഭിച്ചത്. അവരെല്ലാം തോൽവി സമ്മതിച്ചു. പക്ഷേ പിതാവ് എന്നിട്ടും തന്നെ തോൽവി സമ്മതിച്ചില്ല.
പിതാവ് പറയും, ഉടനെ പറയും എങ്കിൽ മുരാരി പണ്ഡിത്തിനെ വിളിക്കാം. അപ്പൊ മുരാരി പണ്ഡിറ്റ് എന്ന് പറഞ്ഞാൽ ദിഗ്വിജയനാണ്. എല്ലായിടത്തും പോയി എല്ലാരുമായിട്ട് വാഗ്വാദം ചെയ്ത് എല്ലാരെയും തോൽപ്പിക്കും. എല്ലാവർക്കും പേടിയാണ് ഇദ്ദേഹം വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ. അത്രയും വലിയ പണ്ഡിതനാണ്. എല്ലാ ദിക്കുകളിലും വിജയം മാത്രം നേടിയിട്ടുള്ള വ്യക്തിയാണ് മുരാരി പണ്ഡിറ്റ്. അപ്പൊ മുരാരി പണ്ഡിത്തിനെ ക്ഷണിച്ച് അദ്ദേഹവുമായിട്ട് വാഗ്വാദം ചെയ്യാനായിട്ട് ഈ കുട്ടികളുടെ അടുത്ത് പറയും. അപ്പൊ ഇവിടെയാണ് ഒരു ചെറിയ ട്വിസ്റ്റ് നടക്കുന്നത്. അപ്പൊ ഈ കുട്ടികൾ എന്ത് ചെയ്യും? കുട്ടികൾ ഈ വ്യക്തിയുമായിട്ട് ഈ ഡിബേറ്റ് ചെയ്യാനായിട്ട് ഈ കുട്ടികൾ നേരെ ചെന്ന് തന്റെ അച്ഛന്റെ സുഹൃത്തായ ഡോക്ടർ ബലരാമൻ അദ്ദേഹത്തിന്റെ അടുത്ത് വരാൻ പറയും. അദ്ദേഹം ഒരു രാത്രി കുറച്ച് മണിക്കൂറുകൾ കൊണ്ടാണ് ഈ കുട്ടികളിൽ നിന്നും ജ്ഞാനം ലഭിച്ചത്. അപ്പൊ അദ്ദേഹവുമായിട്ട് വാഗ്വാദത്തിന് ക്ഷണിക്കും. അപ്പോ അദ്ദേഹത്തിനും പക്ഷെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. കാരണം കുട്ടികൾ അത്രയും ശുദ്ധ ഹൃദയരാണ്, അവര് വലിയ ശക്തരാണ്, അവർക്ക് നരോത്തം ദാസിന്റെ കാരുണ്യം കിട്ടിയ കുട്ടികളാണ്. അപ്പൊ അവരിൽ നിന്ന് കിട്ടിയ ജ്ഞാനം തനിക്ക് ഉള്ളതുകൊണ്ട് ആ ഒരു കോൺഫിഡൻസ് അദ്ദേഹത്തിനും ഉണ്ടായിരുന്നു. അങ്ങനെ ദിഗ്വിജയൻ, അദ്ദേഹത്തിന് എല്ലാരെ കാണുമ്പോൾ ഒരു പുച്ഛഭാവമാണ്. അപ്പൊ ഈ കുട്ടികളെയൊക്കെ എനിക്ക് നിസ്സാരമായിട്ട് തോൽപ്പിക്കാം എന്ന് പറഞ്ഞു ഇരിക്കുകയാണ്. അപ്പൊ ഈ ബലരാമൻ വരുന്നു. അദ്ദേഹത്തിന് അത്ര വലിയ ജ്ഞാനമില്ലാത്ത വ്യക്തിയാണ്. അപ്പോ ഇദ്ദേഹത്തെ തോൽപ്പിക്കാൻ എത്ര നിസ്സാരമാണെന്നുള്ള ഭാവത്തിൽ ഇരിക്കുകയാണ്. അദ്ദേഹം തോൽവി അറിഞ്ഞിട്ടേയില്ല ഈ ദിഗ്വിജയായിട്ടുള്ള മുരാരി പണ്ഡിറ്റ്. കുറച്ച് പ്രായമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അന്നത്തെ കാലത്ത് ഏതെങ്കിലും ഒരു വാഗ്വാദത്തിൽ തോറ്റു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ജയിച്ച ആളുടെ ശിഷ്യനാകണം, അല്ലെങ്കിൽ നദിയിൽ പോയി ജീവത്യാഗം ചെയ്യണം. ശിഷ്യനാവാൻ ആ തോൽവി സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സൂയിസൈഡ് ചെയ്യണം. ഇതായിരുന്നു അന്നത്തെ കാലത്തുള്ള ഒരു ഫിലോസഫി. അങ്ങനെ ഈ വാഗ്വാദം ആരംഭിക്കുന്നു. അവിടുത്തെ രാജാവും പണ്ഡിതന്മാരും ഈ കുട്ടികളും എല്ലാരും പല സ്ഥലത്തു നിന്നും എല്ലാരും വന്നു ഈ ഒരു വാഗ്വാദം കേൾക്കാനായിട്ട്. അപ്പൊ ഈ വാഗ്വാദം തുടങ്ങിയപ്പോൾ തന്നെ ഈ മുരാരി പണ്ഡിത്തിന് പല കാര്യങ്ങളും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം തോൽവി സമ്മതിക്കേണ്ടി വന്നു. അത് ബലരാം, ആ ഡോക്ടർ, ആ മുരാരി പണ്ഡിത്തിനെ തോൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇദ്ദേഹം പറയും, ഇത് ഒരിക്കലും നടക്കാത്ത ഒരു കാര്യമാണ്. ഈ ഗൗഡിയ വൈഷ്ണവരുടെ ഈ കീർത്തിയെ കുറിച്ച് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ, വൈഷ്ണവരുടെ കീർത്തിക്ക് ഒരു പരിധിയില്ല. ആ പരിധിയില്ലാത്ത വൈഷ്ണവരെ കീർത്തിയെ കുറിച്ച് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രയാസമുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം സമ്മതിച്ചു താൻ തോറ്റു എന്ന്. അദ്ദേഹം അപ്പോ തന്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാം അവിടെയുള്ള എല്ലാവർക്കും കൊടുത്തിട്ട് അവിടെ നിന്ന് അദ്ദേഹം കാട്ടിലേക്ക് പോവുകയാണ്, ഒരു സന്യാസ ജീവിതം സ്വീകരിക്കാനായിട്ട്. തന്റെ ആ അഹങ്കാരം എല്ലാം പോയി, താൻ വലിയ പണ്ഡിതനാണെന്ന് മനസ്സിലാക്കി അദ്ദേഹം ഒന്നുമല്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹം എല്ലാം വെടിഞ്ഞിട്ട് കാട്ടിൽ പോവുകയാണ്. അപ്പൊ ഇത് കണ്ടപ്പോ, കാരണം ഇത് കണ്ട് ഈ കുട്ടികളുടെ അച്ഛൻ അദ്ദേഹം അതിശയിച്ചു പോയി. അദ്ദേഹം മനസ്സിലാക്കി താൻ ചെയ്തത് അപരാധമായിരുന്നു എന്ന്. അദ്ദേഹം എല്ലാവരുടെയും മുമ്പിൽ വെച്ച് മാപ്പ് അപേക്ഷിക്കുകയാണ്. ഞാൻ ചെയ്ത ഈ അപരാധത്തിന് എന്നോട് ക്ഷമിക്കണം, ഞാൻ വൈഷ്ണവരെ അപമാനിച്ചു, ഞാൻ എത്രയും മണ്ഡനായത് കൊണ്ടാണ്, എന്റെ ഈ അറിവില്ലായ്മയെ എല്ലാരും ക്ഷമിക്കണമേ എന്നിങ്ങനെ അപേക്ഷിക്കുന്നുണ്ട്. അന്ന് രാത്രി ഇദ്ദേഹത്തിന് ഭവാനി ദേവി, ദുർഗാദേവി ദർശനം കൊടുക്കും. സ്വപ്നത്തില് ദുർഗാദേവി വന്നിട്ട് പറയും, ശിവായി, നീ തെറ്റിദ്ധരിച്ചു, ഞാനല്ല, കൃഷ്ണനാണ്, വിഷ്ണുവാണ് ഏറ്റവും പരമമായിട്ടുള്ളത്. ഞാൻ അദ്ദേഹത്തിന്റെ ഒരു ദാസി മാത്രമാണ്. അദ്ദേഹത്തിന് ദാസിയായിട്ട് ഞാൻ സേവനം ചെയ്യുകയാണ്. ഈ ഭൗതിക ലോകത്തിലുള്ളവരെ ഈ ലോകത്തിൽ പിടിച്ചു നിർത്താനായിട്ട് ഞാൻ സേവനം ചെയ്യുകയാണ്. എന്നാൽ ആത്മാർത്ഥതയോടുകൂടി ഭഗവാന്റെ സ്നേഹം കിട്ടാനായിട്ട് ആഗ്രഹിക്കുന്നവരെ ഞാൻ വെറുതെ വിടും. അല്ലാത്തവരെ എല്ലാം ഇവിടെ പിടിച്ചു നിർത്താൻ നോക്കുന്നതാണ് എന്റെ ഡ്യൂട്ടി. ഇതാണ് എനിക്ക് തന്നിട്ടുള്ള സേവനം. ആ സേവനം ചെയ്യുന്നവരും ദാസിയാണ്. അതുകൊണ്ട് നീ കൃഷ്ണനെ സ്വീകരിക്കൂ. കൃഷ്ണനാണ് ഏറ്റവും പരമമായിട്ടുള്ള ആരാധ്യൻ. അങ്ങനെ കൃഷ്ണനെ ആണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ഈ ശിവായാചാര്യ, ഈ കുട്ടികളുടെ പിതാവ്,
അദ്ദേഹം എണീറ്റ് നേരെ ഓടി നരോത്തം ദാസ് താക്കൂറിന്റെ അടുത്ത് ഓടുകയാണ്. ഓടി ചെന്ന് അദ്ദേഹത്തിന്റെ കാൽപാദത്തിൽ വീണിട്ട് അങ്ങ് എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കണം എന്ന് അപേക്ഷിക്കുന്നു. അങ്ങനെ കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം ഈ ശിവായ ആചാര്യയ്ക്കും ദീക്ഷ കൊടുക്കുകയാണ്. ഇത്രയും കാരുണ്യവാനാണ്. അപ്പൊ ഇത് കേട്ട് പല സ്ഥലത്തു നിന്നും ആൾക്കാർ വരികയാണ് നരോത്തം ദാസിൽ നിന്നും ദീക്ഷ സ്വീകരിക്കാൻ. കാരണം അന്നത്തെ ഇദ്ദേഹം ജാതി മതം ഒന്നും നോക്കാതെ, ഏത് കുലമാണോ ഒന്നും നോക്കാതെ എല്ലാവർക്കും കൊടുക്കുന്നു. പണ്ഡിതരായാലും ബ്രാഹ്മണരായാലും താഴ്ന്ന കുലത്തിലുള്ളവരായാലും എല്ലാവർക്കും അദ്ദേഹം ദീക്ഷ കൊടുക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ആ ഒരു അവസരം കിട്ടുകയാണ്. ആ സമയത്തൊക്കെ സ്മാർത്ഥ ബ്രാഹ്മണരൊക്കെ തന്റെ ജാതിയിൽ ഭയങ്കര മേൽക്കോയ്മ കാണിക്കുന്ന തരത്തിലുള്ള ഒരു കാലഘട്ടമായിരുന്നു. ബ്രാഹ്മണർ മാത്രമേ ദീക്ഷ സ്വീകരിക്കൂ, ബ്രാഹ്മണനിൽ നിന്നേ ഉള്ളൂ എന്നൊക്കെ ഉള്ള ഒരു ഭയങ്കര കടുംപിടുത്തമുള്ള സമയമായിരുന്നു. അങ്ങനെ ഈ രണ്ട് കുട്ടികൾ വളരെ വലിയ പണ്ഡിതന്മാരാകുന്നു, ഹരിനാമും രാമകൃഷ്ണനും. അങ്ങനെ അവർക്ക് നരോത്തം ദാസ് താക്കൂർ നിർദ്ദേശം കൊടുക്കും, നിങ്ങൾ നഗര സങ്കീർത്തനം ചെയ്യണം, എല്ലാ ഗ്രാമത്തിലും മുക്കിലും മൂലയിലും എല്ലായിടത്തും പോയിട്ട് നഗര സങ്കീർത്തനം ചെയ്യണം. അങ്ങനെ കുട്ടികൾ എല്ലായിടത്തും പോയി നഗര സങ്കീർത്തനം ചെയ്യുന്നു. അങ്ങനെ ഒരു ദിവസം ഈ രണ്ട് കുട്ടികൾ ഗംഗാ നദിയുടെ തീരത്തേക്ക് ഇങ്ങനെ നടന്നു വരുമ്പോ, സങ്കീർത്തനം ചെയ്ത് നടന്നു വരുമ്പോ അവിടെ ആ സ്ഥലത്ത് കുറെ പണ്ഡിതന്മാര് ഇരുന്ന് ശാസ്ത്രങ്ങളെ കുറിച്ച് കേട്ടോണ്ടിരിക്കുകയാണ്. അത് ഈ സ്മാർത്ഥ ബ്രാഹ്മണരാണ് അവിടെ ഇരുന്ന് ഇത് കേട്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് പറയുന്നത് ഈ എല്ലാവർക്കും ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന, എല്ലാവർക്കും റീച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന, പ്രഭാഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗംഗനാരായൺ ചക്രവർത്തി. ഗംഗനാരായൺ ചക്രവർത്തി അദ്ദേഹം വളരെ വലിയ ഒരു പണ്ഡിതനാണ്. ആ സമയത്ത് എല്ലാരും ബഹുമാനിക്കുന്ന ഒരു പണ്ഡിതനായിരുന്നു ഗംഗനാരായൺ ചക്രവർത്തി. അപ്പൊ ഇദ്ദേഹം ബാക്കിയുള്ളവർക്കും പ്രഭാഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കുട്ടികൾ ഇങ്ങനെ നടന്നു വരുന്ന കാണുമ്പോ അവിടെ ഇരുന്ന് കേട്ടോണ്ടിരിക്കുന്ന ബ്രാഹ്മണരെല്ലാം വളരെ പുച്ഛത്തോടു കൂടി ഈ കുട്ടികളെ നോക്കും. കാരണം ഇവര് ദീക്ഷയെടുത്ത്, ഇവര് ബ്രാഹ്മണർ കുട്ടികളായിരുന്നു. പക്ഷെ ഇവര് ദീക്ഷ എടുത്തേക്കുന്നത് താഴ്ന്ന കുലത്തിലുള്ള നരോത്തമനിൽ നിന്നാണ് എന്നുള്ള ഭാവത്തിൽ നോക്കും. എന്നാൽ ഗംഗാനാരായൺ ചിന്തിക്കുകയാണ്, ഈ കുട്ടികൾ പണ്ട് കണ്ട പോലെയല്ല, അവരുടെ മാറ്റം കണ്ടില്ല. അദ്ദേഹം സ്വന്തമായിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, ആ കുട്ടികളുടെ മാറ്റം നോക്കൂ, അവര് വൈഷ്ണവരായി മാറി, എല്ലാ ശാസ്ത്രങ്ങളും അവര് പഠിച്ചു. ഞാനൊരു ബ്രാഹ്മണനായിട്ട് എന്റെ ജ്ഞാനത്തിലൊക്കെ അഹങ്കരിച്ച് എനിക്ക് നരോത്തമന്റെ കാരുണ്യം കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് എനിക്ക് നരോത്തമന്റെ ആ കാരുണ്യം അത് മാത്രമേ എനിക്കിനി ആവശ്യമുള്ളൂ, അദ്ദേഹത്തിന്റെ കാരുണ്യം ലഭിക്കണം. അപ്പൊ ഇദ്ദേഹം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴും ഇദ്ദേഹം ചിന്തിക്കുന്നത് നരോത്തമന്റെ കാരുണ്യവും ആ കുട്ടികൾക്ക് കിട്ടിയ കാരുണ്യം ഇതേക്കുറിച്ച് ചിന്തിക്കുകയാണ്. അങ്ങനെ ചിന്തിച്ച് ക്ലാസ് എടുക്കുന്നതിന്റെ ഇടയില്, പ്രഭാഷണത്തിന്റെ ഇടയിൽ ഇദ്ദേഹം കരയാൻ തുടങ്ങി. അപ്പൊ കരയാൻ തുടങ്ങിയപ്പോ അവിടെ ഇരുന്നവരെല്ലാം ചിന്തിച്ചു, ഓ, ഇദ്ദേഹം നമുക്ക് ക്ലാസ് എടുത്ത് ആ പ്രഭാഷണത്തിൽ മുഴുകിപ്പോയി, അതുകൊണ്ടാണ് ഇദ്ദേഹം കരയുന്നതെന്ന് കരുതി. എല്ലാരും പറഞ്ഞു, സാരമില്ല, ഇനിയിപ്പം പിന്നെ മതി, അങ്ങ് റെസ്റ്റ് എടുത്തോളൂ എന്ന് പറഞ്ഞ് അവര് അവിടുന്ന് പോകുന്നു. അന്ന് രാത്രി ഗംഗനാരായൺ ഉറങ്ങിയപ്പോ അന്ന് രാത്രി അദ്ദേഹത്തിന് നരോത്തമ ദാസ് താക്കൂറിന്റെ ഒരു ദർശനം സ്വപ്നത്തിൽ വരികയാണ്. അപ്പൊ നരോത്തമൻ പറയും, എന്റെ പ്രിയപ്പെട്ട ഗംഗനാരായൺ, നീ എന്റെ ഒരു പാർഷദനാണ്, നീ കരയണ്ട, നീ ആഗ്രഹിച്ച പോലെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും. നാളെ രാവിലെ ഗംഗാ നദി തീരത്ത് വരൂ, അന്ന് നമ്മൾ രണ്ടുപേരും കണ്ടുമുട്ടും, നമുക്ക് അപ്പോൾ സംസാരിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം പോവാണ്. അടുത്ത ദിവസം രാവിലെ നേരത്തെ തന്നെ ഗംഗനാരായൺ കുളിച്ച് അവിടെ ഗംഗാ തീരത്ത് കാത്തു നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ കുട്ടികളായിട്ടുള്ള ഹരിനാമും രാമകൃഷ്ണനും വരുന്നു. അപ്പൊ ഈ കുട്ടികളെ കണ്ടിട്ട് പറയും, നിങ്ങൾ പോകല്ലേ, വളരെ നല്ലൊരു മുഹൂർത്തം വരാൻ പോവുകയാണ്, എനിക്ക് നരോത്തം ദാസ് താക്കൂറിനെ കാണാൻ സാധിക്കും, അദ്ദേഹം ഉടൻ തന്നെ വരും, നിങ്ങളും കൂടെ നിൽക്കൂ, നിങ്ങളുടെ അനുഗ്രഹം കൂടെ കിട്ടട്ടെ. അങ്ങനെ കുറെ നേരം വെയിറ്റ് ചെയ്തപ്പോ നരോത്തം ദാസ് വരുന്നു, കുറച്ച് ഭക്തന്മാരുമായിട്ട് വരികയാണ്. അപ്പൊ ഗംഗനാരായൺ നരോത്തമനെ കണ്ടപ്പോൾ തന്നെ ആ സ്വപ്നത്തിൽ കണ്ട അതേ ചൈതന്യമായിരുന്നു ഇദ്ദേഹത്തിന്. ഉടനെ അദ്ദേഹത്തിന്റെ കാൽപാദങ്ങളിൽ വീണ് പ്രേമാതുരനായിട്ട്
അദ്ദേഹം അപേക്ഷിക്കുകയാണ്. അപ്പോ ഗംഗാനാരായണനെ കണ്ടതും നരോത്തം പിടിച്ചുയർത്തി ഗംഗാനാരായണനെ ആലിംഗനം ചെയ്യുന്നു. എന്നിട്ട് ഗംഗാനാരായണന്റെ അടുത്ത് നരോത്തം ചോദിക്കും, ഗംഗാനാരായൺ, നിനക്ക് മറ്റുള്ള ബ്രാഹ്മണർ നീ എന്റെ അടുത്ത് ശരണം പ്രാപിച്ചതെന്ന് കണ്ടാൽ അവരെന്തേലുമൊക്കെ പറയില്ലേ? അവര് നിന്നെ ആക്ഷേപിക്കില്ലേ എന്ന് ചോദിക്കും. അപ്പൊ ഗംഗാനാരായൺ പറയും, ഓ ഭഗവാനെ, എന്നെ പോലെ ഈ പതീതനായിട്ടുള്ള ആത്മാവിന് അങ്ങ് കാരുണ്യം തന്നു. അതിന് കൃഷ്ണഭക്തി ഒട്ടുമില്ലാത്ത ഈ ബ്രാഹ്മണർ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എന്തിനാണ് ശ്രദ്ധിക്കേണ്ടത്? അവരെന്തോ പറയട്ടെ. പക്ഷെ എനിക്ക് എന്നെ പോലെ പതീതനായിട്ടുള്ളവന് അങ്ങയുടെ കാരുണ്യം ലഭിച്ചു. അങ്ങനെ എല്ലാരും ഗംഗാനാരായണനെ പ്രകീർത്തിച്ചു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഗംഗാനാരായൺ ഒരു ഗൗഡീയ സമ്പ്രദായത്തിലെ തിരിഞ്ഞു. അദ്ദേഹത്തിന് നരോത്തം ദാസ് ദീക്ഷ കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഗംഗാനാരായൺ എല്ലാ ശാസ്ത്രങ്ങളിലും ഭയങ്കര പണ്ഡിതനാണ്, ജീനിയസ് ആയിരുന്നു. എന്നിട്ടും അദ്ദേഹം ഇദ്ദേഹത്തിന്റെ കീഴിലിരുന്ന് എല്ലാ ഗോസ്വാമിമാരുടെയും ശാസ്ത്രങ്ങൾ ഇരുന്ന് പഠിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഈ ഗംഗാനാരായൺ നരോത്തമന്റെ ശിഷ്യനായി എന്ന് അറിഞ്ഞപ്പോ എല്ലാ ബ്രാഹ്മണർക്കും ഭയങ്കര ഒരു കോൺട്രവേഴ്സി ആയിരുന്നു അത്. അദ്ദേഹം പരമാനന്ദത്തിലാണ്. കൃഷ്ണപ്രേമം നരോത്തമനിൽ നിന്ന് ലഭിച്ചു. അപ്പൊ നരോത്തം വീണ്ടും ശിഷ്യന്മാരെ സ്വീകരിക്കുകയാണ്. ബ്രാഹ്മണർ, രാജാവ്, രാജ്ഞി, പതീതരായിട്ടുള്ള ആത്മാക്കളെ, ട്രൈബൽസിനെ, പാപിയായിട്ടുള്ളവരെ എല്ലാവർക്കും അദ്ദേഹം ഇങ്ങനെ കാരുണ്യം ചൊരിഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഈ ബ്രാഹ്മൺസിനെ ഇത് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ബ്രാഹ്മണനിലും ഏറ്റവും ഉയർന്ന ഗംഗാനാരായൺ വരെ ഗംഗാനാരായൺ ചക്രവർത്തി അദ്ദേഹം വരെ നരോത്തമന്റെ ശിഷ്യനായി. അപ്പോ ഇവര് എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇവരെല്ലാം വലിയൊരു ഗ്രൂപ്പ് ഫോം ചെയ്യും. എല്ലാരും കൂടെ ചേർന്ന് ഇത് ഇപ്പൊ നിർത്തണം, ഇല്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് ഈ ഒരു മൂവ്മെന്റ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ചാൻസ് കിട്ടുന്നോണ്ട് എല്ലാവർക്കും ഇദ്ദേഹം കാരുണ്യം വാരിക്കോരി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ബ്രാഹ്മണിക്കൽ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു ലീഡർ, വളരെ ശക്തനായിട്ടുള്ള അവിടുത്തെ അപ്പോഴത്തെ രാജാവായിട്ടുള്ള രാജ് നരസിംഹ ഇദ്ദേഹത്തെ സമീപിക്കും. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് എല്ലാരും അവരുടെ പ്രശ്നം ഉണർത്തിക്കും. നരോത്തമൻ താഴ്ന്ന കുലത്തിലുള്ളവനാണ്. താഴ്ന്ന കുലത്തിലുള്ളവൻ ഒരിക്കലും ഒരു ബ്രാഹ്മണന് ജന്മം കൊണ്ട് ബ്രാഹ്മണനായിട്ടുള്ളവനെ ഒരിക്കലും ദീക്ഷ കൊടുക്കാൻ സാധിക്കില്ല. എന്നാൽ അതിന് വിരുദ്ധമായിട്ടാണ് നരോത്തം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗംഗാനാരായൺ ചക്രവർത്തി ഞങ്ങളുടെ എല്ലാവരുടെയും നേതാവായിരുന്നു. ഇപ്പോൾ അദ്ദേഹവും ഈ നരോത്തമിൽ നിന്നും ദീക്ഷ സ്വീകരിച്ചിരിക്കുന്നു. അപ്പൊ ഇതിവിടെ നിർത്തിയില്ലെങ്കിൽ ഇത് അപകടമാണ്. അപ്പം രാജാവ് വളരെ നല്ല മനുഷ്യനായിരുന്നു, രാജ് നരസിംഹ. അദ്ദേഹം ഈ ഒരു നിവേദനം കേട്ടപ്പോൾ ആദ്യം തന്നെ ചെയ്തത് ഇതിനെക്കുറിച്ച് എന്താണ് നരോത്തമന് പറയാനുള്ളത്. അപ്പൊ നരോത്തമന് ഒരു കത്ത് അയച്ചുവിടും. അപ്പൊ നരോത്തം തിരിച്ച് രാജാവിന് എഴുതി അറിയിക്കും, ഇവര് പറഞ്ഞതിലൊന്നും ഒരു കഴമ്പില്ല. ശാസ്ത്രങ്ങളുടെ എവിഡൻസ് വെച്ചിട്ട് ആരാണ് വൈഷ്ണവൻ, എന്താണ് വൈഷ്ണവൻ, ഈ പറയുന്ന സ്മാർത്ഥ ബ്രാഹ്മണർ പറയുന്ന അതിനെല്ലാം ഖണ്ഡിച്ചുകൊണ്ട് തെളിവുകളോടുകൂടി കറക്റ്റ് ആയിട്ടുള്ള നിർദ്ദേശങ്ങൾ, കറക്റ്റ് ആയിട്ടുള്ള എവിഡൻസ് ഇദ്ദേഹം സമർപ്പിക്കുകയാണ്. അപ്പൊ ഇത് വായിച്ചപ്പോ രാജാവിന് കാര്യം മനസ്സിലായി. പക്ഷെ ഇവരെടുത്ത് ഇങ്ങനെ ഒറ്റയടിക്ക് പറയാൻ സാധിക്കാത്തത് കൊണ്ട് രാജാവ് എന്ത് ചെയ്തു? രാജാവ് പറയും, ശരി, വലിയ വലിയ ബ്രാഹ്മണർ പണ്ഡിതന്മാരും എല്ലാരുമായിട്ട് അവരിൽ ആ ബ്രാഹ്മണ പണ്ഡിതരിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളതാണ് രൂപനാരായൺ പണ്ഡിറ്റ്. എല്ലാരും റെഡി ആയിക്കോളൂ, നരോത്തം വാഗ്വാദത്തിനും തയ്യാറാണ്. അപ്പൊ നരോത്തം ഇങ്ങനെ ലെറ്ററിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, ഇതിന് വാഗ്വാദം വെക്കുവാനാണെങ്കിൽ ഞാൻ അതിനും തയ്യാറാണ് എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇദ്ദേഹം രാജ് നരസിംഹ ഇദ്ദേഹം ഇങ്ങനെ പ്രഖ്യാപിക്കും, ഇന്ന ദിവസം ഇവിടെ വാഗ്വാദം ഉണ്ടാവും, നരോത്തമും ബാക്കിയുള്ള പണ്ഡിതൻ. അതിൽ ശ്രീ രൂപനാരായൺ പണ്ഡിതായിരുന്നു അതിൽ പ്രമുഖൻ. അപ്പൊ ഈ സമയത്ത് ഇദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ശിഷ്യരായിട്ടുള്ള ഗംഗാനാരായൺ ചക്രവർത്തി, ഗംഗാനാരായൺ നേരത്തെ ഇപ്പൊ ശിഷ്യനായി, പിന്നെ ഇദ്ദേഹത്തിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടുള്ള ചന്ദ്ര കവിരാജ്,
ഇവർ രണ്ടുപേരും പറയും, എന്തിനാണ് അങ്ങ് വെറുതെ സമയം കളയുന്നത്? അങ്ങയോട് അസൂയുള്ള ഈ ബ്രാഹ്മണത്തിന് വേണ്ടി അങ്ങ് സമയം കളയണ്ട. ഞങ്ങളുടെ കയ്യിൽ ഒരു പ്ലാൻ ഉണ്ട്. അപ്പൊ ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ, ഇവർ രണ്ടുപേരും, ഒരാള് ഒരു കുടം, ചെറിയ ചെറിയ കുടങ്ങൾ വിൽക്കുന്ന ഒരു വിൽപ്പനക്കാരനായിട്ടും, പിന്നെ ഈ കപ്പലണ്ടി വിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടും നമ്മുടെ ഗംഗാനാരായണനും അതുപോലെ രാമചന്ദ്ര കവിരാജും വേഷം മാറും. അങ്ങനെ വേഷം മാറിയിട്ട് ഈ പണ്ഡിതന്മാരൊക്കെ വരുന്ന ആ ഒരു സ്ഥലത്ത് അവിടെ ചെറിയ ഒരു കട തുടങ്ങിയിട്ട് അവിടെ കുറെ കുടങ്ങളും പിന്നെ കുറെ കപ്പലണ്ടിയും എല്ലാം ഇങ്ങനെ വിൽക്കുന്ന വ്യക്തിയെ പോലെ അവിടെ നിന്ന് ഇതിങ്ങനെ വിൽക്കും. അപ്പോഴാണ് കുറെ പണ്ഡിതരൊക്കെ വരുന്നു. അപ്പോ ഇവരുടെ കുറെ കുട്ടികൾ, ഇവരുടെ കുറെ സ്റ്റുഡൻസ്, ഈ പണ്ഡിതരുടെയൊക്കെ കുറെ ശിഷ്യന്മാരുണ്ടായിരുന്നു. അപ്പൊ ഈ കുട്ടികൾ അവിടെ വന്ന് ഇതുപോലെ കുടം വാങ്ങിക്കാനും ഈ കപ്പലണ്ടിയൊക്കെ വാങ്ങിക്കാനായിട്ട് അവിടെ ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോ ഈ രണ്ട് വ്യക്തികളും ഇവരടുത്ത് സംസ്കൃതത്തിലാണ് സംസാരിക്കുന്നത്. സംസ്കൃതത്തിൽ സംസാരിക്കുകയെ ചെയ്തപ്പോഴേ അത് കേട്ടപ്പോഴേ കുട്ടികൾ ഞെട്ടിപ്പോയി. കാരണം സംസ്കൃതം എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള ഒരു ഭാഷയല്ല. അതും വെറും കച്ചവടക്കാരായിട്ടുള്ള ഇവർ സംസ്കൃതം പറയുന്നു എന്ന് പറഞ്ഞപ്പോ, കൂടാതെ അവര് ഫിലോസഫി പറയാൻ തുടങ്ങി. പിന്നെ ഈ കുട്ടികളുമായിട്ട് ആ ഫിലോസഫിയെ കുറിച്ച് വാഗ്വാദത്തിൽ പറയുന്നു, ശാസ്ത്രങ്ങളെ കുറിച്ച് പറയുന്നു. ഈ കുട്ടികൾ അവിടെ പിടിച്ചു നിൽക്കാൻ വയ്യാതായി. അപ്പൊ ഇവർ അതിശയിച്ചു പോയി. ഈ ഒരു കേത്തൂരി ഗ്രാമത്തിലാണ് ഈ നടക്കുന്നത്. കേത്തൂരിയിലുള്ള ഈ ചെറിയ കടയില് ഈ ഈ കച്ചവടക്കാർക്ക് വരെ ഇത്രയും ജ്ഞാനമാണ് എന്നുണ്ടെങ്കിൽ നരോത്തം ദാസ് താക്കൂറിന്റെ ജ്ഞാനം എന്തായിരിക്കും എന്ന് ചിന്തിച്ചു. അപ്പൊ ഈ കുട്ടികൾ ഉടനെ തന്നെ തന്റെ ഗുരുക്കന്മാരും ആ പണ്ഡിതന്മാരടുത്ത് പറഞ്ഞു. ഇത് കേട്ടപ്പോ ഈ പണ്ഡിതർ ഒന്ന് ഭയന്നു. കാരണം സംസ്കൃതം 30 വർഷമൊക്കെ എടുത്ത് പഠിക്കുമ്പോഴേ നമുക്കത് നന്നായിട്ട് അതിന്റെ സംസ്കൃതം മനസ്സിലാക്കുകയും പഠിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ കച്ചവടക്കാർ തോൽപ്പിച്ചു എന്നറിഞ്ഞപ്പോൾ അവരാകെ ഒന്ന് വറീഡായി, അവരൊന്ന് വിഷമിച്ചു. അപ്പോൾ ഈ രൂപനാരായൺ, അവരുടെ കൂടെയുള്ള ഉയർന്ന ഒരു പണ്ഡിതനാണ്, അദ്ദേഹം ഇതെല്ലാം കേട്ടു. ഇതെല്ലാം കേട്ടിട്ട് ഇദ്ദേഹവും ചിന്തിച്ചു, ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നരോത്തം ദാസ് താക്കൂറിന്റെ ജ്ഞാനം എന്തായിരിക്കും? അപ്പൊ ഇവരെന്ത് ചെയ്തു? നേരെ ഇതിലും നല്ലത് നമുക്ക് തിരിച്ച് വീട്ടിൽ പോകുന്നതാണ്, ഇദ്ദേഹമായിട്ട് വാഗ്വാദം നിന്നാൽ ശരിയാവില്ല എന്ന് അവർക്ക് ചിന്ത തോന്നി. അങ്ങനെ നരസിംഹ രാജാവിന്റെ അടുത്ത് ഇവർ ചെന്ന് കാര്യങ്ങൾ പറയും. അപ്പോ അദ്ദേഹം പറയും, ശരി, നിങ്ങൾ പോകുന്നെങ്കിൽ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് രാത്രി അവിടെ തങ്ങിയിട്ട് അവര് പിറ്റേന്ന് പോകാനിരിക്കുകയാണ്. അപ്പോ അന്ന് രാത്രി രൂപനാരായണന്റെ സ്വപ്നത്തില് ദുർഗാമാത പ്രത്യക്ഷപ്പെടുകയാണ്. വാളുമേന്തിക്കൊണ്ട് ദുർഗാമാത ദേഷിച്ചുകൊണ്ട് പറയാണ്, വിഡ്ഢിയായിട്ടുള്ളവനെ, നീ ഇത്രയും ജീവിതകാലം മൊത്തവും പഠിച്ചതൊക്കെ വെറുതെയാണ്. നീ ഒരു ശുദ്ധ വൈഷ്ണവനെ, ആ ശുദ്ധാത്മാവിനെയാണ് വേദനിപ്പിക്കാനായിട്ട് ചെന്നത്, ശുദ്ധാത്മാവിനെയാണ് പരീക്ഷിക്കാൻ ചെന്നത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഞാൻ നിന്റെ ഈ തല വെട്ടിക്കളയും. നിനക്ക് ആകെ ശരണം നരോത്തമന്റെ അടുത്ത് പോവുക എന്നുള്ളതായിരുന്നു. നരോത്തമൻ നിനക്ക് ശരണം മാത്രമേ ഇതിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ കഴിയൂ. ഇപ്പോൾ തന്നെ ഞാൻ നിന്റെ തല ഛേദിക്കാൻ പോവുകയാണ് എന്ന് ദുർഗാമാത സ്വപ്നത്തിൽ പറയും. ഞെട്ടി എണീറ്റു രൂപനാരായൺ. രൂപനാരായൺ എണീറ്റ് അദ്ദേഹം വിറയ്ക്കാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്നറിയാതെ ഉടനെ അദ്ദേഹം പോയി നദിയിൽ പോയി കുളിച്ച് രാജാവിന്റെ അടുത്ത് ഓടിച്ചെല്ലുകയാണ്. ഓടിച്ചെന്ന് അപ്പോഴും അദ്ദേഹത്തിന് ആ സ്വപ്നം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മനസ്സിൽ വരികയാണ്. അദ്ദേഹത്തിന് ഭയം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ രാജാവിന്റെ അടുത്ത് കാര്യം ഉണർത്തിക്കും. അപ്പൊ രാജാവ് പറയും, ശരി പണ്ഡിത, നിങ്ങൾ ഇവിടെ നിൽക്കുക, ബാക്കിയുള്ളവരെല്ലാം തിരിച്ചു പോകട്ടെ. നമുക്ക് ആ ആചാര്യൻ നരോത്തം ദാസിന്റെ കാൽക്കൽ വീണ് ക്ഷമ ചോദിക്കാം, അദ്ദേഹത്തിന്റെ ശരണം ചോദിക്കാം. അങ്ങനെ രാജാവും രൂപനാരായൺ ഈ പണ്ഡിതനും കൂടെ നടന്ന് കേത്തൂരിയിൽ പോകും. രാജാവ് എന്ന് പറഞ്ഞാൽ പല്ലക്കിലൊക്കെയാണ് പോകുന്നത്. അപ്പൊ രാജാവിന് ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ പല്ലക്കിൽ എന്തി പോകും, പക്ഷെ ഇദ്ദേഹം നടന്നാണ് പോകുന്നത്. അങ്ങനെ നടന്ന് നരോത്തമന്റെ താമസിക്കുന്ന സ്ഥലത്ത് അടുത്തെത്തിയപ്പോൾ തന്നെ ഇവര് 4 കാലിൽ എഴയാൻ തുടങ്ങി. എഴഞ്ഞ് നരോത്തമന്റെ കാൽക്കൽ ചെന്ന് അപേക്ഷിക്കുകയാണ്. അപ്പൊ കാൽക്കൽ വീണ് ആദ്യം തന്നെ രാജ് നരസിംഹ പറയും, ഓ നരോത്തം, നമ്മൾ അത്രയും പതീതരാണ്, നമ്മൾ വെറും മണ്ടന്മാരാണ്.
ഞങ്ങൾക്ക് അങ്ങയുടെ ഈ ചൈതന്യത്തെ മനസ്സിലാക്കാൻ സാധിച്ചില്ല. കൃഷ്ണപ്രേമം അതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്. അതാണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ കരയാൻ തുടങ്ങി. അങ്ങേക്ക് കാരുണ്യവാനാണെങ്കിൽ ഞങ്ങളെ ശിഷ്യന്മാരായിട്ട് സ്വീകരിക്കണമെന്ന് പറയും. അങ്ങനെ നരോത്തം ഇവർ രണ്ടുപേരെയും ഉയർത്തി ആലിംഗനം ചെയ്തു. അടുത്ത ദിവസം ഇവർക്ക് ദീക്ഷ കൊടുക്കുകയാണ്. അപ്പോ രൂപനാരായൺ, ഇവരുടെ നേതാവായ രൂപനാരായണനും ദീക്ഷ കൊടുത്തു. നമ്മുടെ രാജാവായ രാജ് നരസിംഹയ്ക്കും ദീക്ഷ കൊടുക്കുന്നു. അങ്ങനെ കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം രാജ് നരസിംഹ തന്റെ ആധ്യാത്മിക ഗുരുവായ നരോത്തം ദാസിന്റെ അടുത്ത് ഞാൻ കുറച്ചു ദിവസം കഴിഞ്ഞു വരാമെന്ന് പറഞ്ഞ് അദ്ദേഹം കൊട്ടാരത്തിൽ നിന്ന് തിരിച്ചുപോയിട്ട് തന്റെ ഭാര്യ രാജ്ഞി രൂപമാലയെ കൊണ്ടുവന്ന് എന്റെ ഭാര്യയും കൂടി അങ്ങ് ദീക്ഷ കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. അങ്ങനെ രൂപമാല വളരെ ആത്മാർത്ഥതയുള്ള ഒരു ഭക്തയായിരുന്നു. വളരെ നല്ല സ്വഭാവവുമായിരുന്നു. അപ്പൊ രൂപമാല ഗുരു മഹാരാജന്റെ ആയ നരോത്തം ദാസിന്റെ അടുത്ത് പറയും, ഗുരു, ഞാൻ എല്ലാ ദിവസവും 1,00,000 കൃഷ്ണനാമം ചൊല്ലാം എന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. അതായത് 64 മാല എല്ലാ ദിവസവും ചൊല്ലണം. അങ്ങനെ നരോത്തം ദാസ് അവിടെ തന്നെ ഒരുപാട് ആൾക്കാരെ ഇങ്ങനെ ദീക്ഷ കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ ഭയങ്കരമായിട്ട് അദ്ദേഹം ഫേമസ് ആവാൻ തുടങ്ങി. ആൾക്കാർ പല സ്ഥലത്തു നിന്നും ആൾക്കാർ അദ്ദേഹത്തെ കാണാനായിട്ട് വരികയാണ്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി അദ്ദേഹം പ്രചരണം ചെയ്തു. അപ്പൊ എപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടുള്ളതാണ് രാമചന്ദ്ര കവിരാജ്. അപ്പൊ രാമചന്ദ്ര കവിരാജ് ശരിക്കും ശ്രീവാസാചാര്യരുടെ ശിഷ്യനാണ്. അപ്പൊ ഇവർ തമ്മിലുള്ള ബന്ധം അതാണ് ഓരോ ഭജനയിലും പറയുന്നത്, എനിക്ക് രാമചന്ദ്രനുമായിട്ട് ഉള്ള സഹവാസം കിട്ടണേ എന്ന് അപേക്ഷിക്കുന്നു. അങ്ങനെ ഒരു ദിവസം ശ്രീനിവാസാചാര്യ വന്നിട്ട് കേത്തൂരിൽ വരും. എന്നിട്ട് പറയും, നരോത്തമന്റെ അടുത്ത് പറയും, ഞാൻ വൃന്ദാവനിൽ പോവുകയാണ്, ഞാൻ എന്റെ ശിഷ്യനെയും കൂട്ടിക്കൊണ്ടു പോവുകയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അങ്ങനെ രാമചന്ദ്ര കവിരാജിനെ തിരിച്ചു കൊണ്ടുപോവാണ്. അപ്പൊ നരോത്തമനും രാമചന്ദ്ര കവിരാജിനും അത് ഭയങ്കര ഹൃദയഭേദകമായിട്ടുള്ള ഒരു നിമിഷമായിരുന്നു. കാരണം അവര് എപ്പോ പോയാലും എല്ലാരും ഒന്നിച്ചായിരുന്നു. പക്ഷെ ശ്രീനിവാസാചാര്യന്റെ നിർദ്ദേശമാണ്, അതുകൊണ്ട് അദ്ദേഹം ആ വാക്കുകളെ മാനിച്ചു. അങ്ങനെ രാമചന്ദ്ര കവിരാജ് തിരിച്ച് ശ്രീനിവാസാചാര്യന്റെ കൂടെ വൃന്ദാവനത്തിൽ പോവുകയാണ്. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഒരു ദിവസം ഭക്തന്മാർ മനസ്സിലാക്കി, വൃന്ദാവനത്തിൽ നിന്നും വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം മനസ്സിലാക്കി. രാമചന്ദ്ര കവിരാജ് ഈ ശരീരം വെടിഞ്ഞു. അദ്ദേഹം ഇഹലോകം വെടിഞ്ഞു തിരിച്ച് ധാമത്തിൽ പോയി. ഈ തന്റെ ശിഷ്യന്റെ വേർപാട് സഹിക്കവയ്യാതെ ശ്രീനിവാസ ആചാര്യനും ശരീരം വെടിഞ്ഞു. അപ്പൊ ഈ ഒരു ന്യൂസ് ഇവർക്ക് കിട്ടിയപ്പോൾ എല്ലാരും ഭയങ്കര സങ്കടത്തിലായി. ഇതെങ്ങനെ നരോത്തമനെ അറിയിക്കും? അദ്ദേഹത്തിന് ഇത് സഹിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് രാമചന്ദ്ര കവിരാജ് കൂടാതെ ശ്രീനിവാസ ആചാര്യ. അപ്പൊ ഇദ്ദേഹത്തിന് എങ്ങനെ ഇത് ആര് പറയും എന്നുള്ള ഒരു സങ്കടത്തിലായിരുന്നു. അപ്പൊ ഗംഗനാരായൺ ചക്രവർത്തി അദ്ദേഹത്തിനെയാണ് എല്ലാരും ഏൽപ്പിച്ചത് ഇത് പറയാൻ. അദ്ദേഹം ദിവസങ്ങൾ എടുത്തു ആ ഒരു ധൈര്യം സംഭരിക്കാൻ, ഇദ്ദേഹത്തിന്റെ അടുത്ത് ഈ ഒരു വാർത്ത അറിയിക്കാനായിട്ട്. അങ്ങനെ കുറെ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇദ്ദേഹം ഈ ഒരു വാർത്ത നരോത്തം ദാസ് താക്കൂറിനെ അറിയിക്കും, ഇവർ രണ്ടുപേരും ശരീരം വെടിഞ്ഞു എന്നുള്ളത്. ഇത് കേട്ട് നരോത്തം കരയുകയാണ്. കരഞ്ഞ് തറയിൽ കിടന്ന് ഉരുണ്ടു. ആരും അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ പോയില്ല. കാരണം അറിയാം അദ്ദേഹം ഇങ്ങനെ ആയിരിക്കും പ്രതികരിക്കാന്ന്. പിന്നെ ശിഷ്യന്മാര് കണ്ടു അദ്ദേഹം ചില ദിവസം കാട്ടിൽ ഇങ്ങനെ ഓടിപ്പോവും. കാട്ടിൽ പോയിട്ട് അവിടെ നിന്ന് കരയും. അങ്ങനെ ഒറ്റയ്ക്കായി അദ്ദേഹം. രാമചന്ദ്ര കവിരാജ് ഇല്ല, ശ്രീനിവാസാചാര്യ ഇല്ല. എന്നിട്ട് തിരിച്ചു വന്ന് ഭജൻ കുട്ടീരിലിരിക്കും. അങ്ങനെ ഭജൻ കുട്ടീരിലിരുന്ന് ഇദ്ദേഹം ഒരു ഭജന എഴുതും. അതാണ് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഭജനയാണ്. അതാണ് ശരിക്കും വൈഷ്ണവരെല്ലാം ഈ ശരീരം വെടിയുമ്പോൾ ഈ നമ്മുടെ നരോത്തം ദാസ് താക്കൂർ രചിച്ച ഈ ഒരു പാട്ടാണ് എല്ലാരും ഭജിക്കുന്നത്. അങ്ങനെ ജീവിതകാലം മൊത്തവും അദ്ദേഹത്തിന് വേർപാടായിരുന്നു. ആദ്യം ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു അവരുമായിട്ടുള്ള വേർപാടിൽ വിഷമിച്ചിരുന്നു. പിന്നീട് ഇപ്പോൾ തന്റെ പ്രിയപ്പെട്ടവരായ രാമചന്ദ്ര കവിരാജും ശ്രീനിവാസ ആചാര്യരും ഈ ശരീരം വെടിഞ്ഞു പോയി. അപ്പൊ ഇദ്ദേഹം ഒരു ദിവസം തന്റെ ശിഷ്യന്മാരുടെ അടുത്ത് പറയും, നമുക്ക് ഗംഗാതീരത്തിലേക്ക് പോകാം,
അങ്ങനെ അവിടെ എനിക്കുള്ള ചിത കൂട്ടാനായിട്ട് പറയും. അപ്പൊ അവരുടെ ഗുരു പറഞ്ഞാൽ അവർക്കത് എതിർക്കാൻ സാധിക്കില്ല. അങ്ങനെ ചിതയെല്ലാം കൂട്ടി നരോത്തം ദാസ് താക്കൂർ ആ ചിതയുടെ മുകളിൽ കിടന്നിട്ട് പറയും, ഞാൻ ഈ ശരീരം വെടിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇത് കത്തിക്കുക. 3 ദിവസത്തോളം അദ്ദേഹം അതേപോലെ കിടക്കും. പയ്യെ പയ്യെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നും ജീവൻ വെടിഞ്ഞു. അങ്ങനെ ശരീരം വെടിഞ്ഞു. അപ്പോൾ ഗംഗാനാരായണന്റെ അടുത്താണ് പറഞ്ഞത് ഇത് കത്തിക്കണമെന്ന്. അപ്പൊ തന്റെ ഗുരുവിന്റെ നിർദ്ദേശം ആയതുകൊണ്ട് അദ്ദേഹം ഇത് കത്തിക്കാനായിട്ട് പ്രാർത്ഥനകളോടുകൂടി അവിടെ ചെല്ലുമ്പോ കുറച്ച് സ്മാർത്ത ബ്രാഹ്മണർ അതിലേക്കൂടെ കടന്നുപോകും. അവരെന്നിട്ട് പറയും, അവര് പുച്ഛിക്കും. അവര് പറയും, കണ്ടില്ലേ നരോത്തമന്റെ ഗതി കണ്ടില്ലേ, ഈ നരോത്തമൻ ഈ നമ്മളുടെ കൾച്ചർ മൊത്തവും നശിപ്പിച്ചത് ഈ നരോത്തമനാണ്. ഇത്രയും താഴ്ന്ന കുലത്തിൽ കടന്ന ഒരു വ്യക്തിയാണ്. ഞങ്ങൾ ബ്രാഹ്മണർക്ക് ദീക്ഷ കൊടുക്കുന്നു. അവസാനം മരണം അവനെയും തേടി എത്തിയല്ലോ. ഇങ്ങനെ ഭയങ്കരമായിട്ട് വേദനിക്കുന്ന രീതിയിലുള്ള കുത്തുവാക്കുകൾ പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ഗംഗാനാരായൺ ചക്രവർത്തി, സാധാരണ ഇത് കേൾക്കുമ്പോൾ നമുക്കെന്താണ്, നമ്മളെ പോലുള്ളവർക്കൊക്കെ ദേഷ്യം വന്ന് ഒരു അടി കൊടുക്കാൻ തോന്നും. പക്ഷെ ഗംഗാനാരായൺ ചക്രവർത്തി അദ്ദേഹം ഒരു വൈഷ്ണവൻ എന്താണ് എന്നുള്ള ഗുണം കാണിക്കുകയാണ്. അദ്ദേഹം ഉടനെ ചെന്ന് തന്റെ ഗുരുവിന്റെ ആ ശരീരത്തിന്റെ കാൽപാദം തൊട്ടു വന്ദിച്ച് ആ ഗുരുവിന്റെ ചെവിയിൽ ഓതും, ഓ ഗുരു മഹാരാജ്, ഈ ബ്രാഹ്മണരെ നരകത്തിലേക്ക് വിടല്ലേ, അവര് അത്രയും വലിയ അപരാധമാണ് ചെയ്തത്, അവരെ രക്ഷിക്കൂ, അവര് ചെയ്ത അപരാധത്തിൽ നിന്ന് അവരെ രക്ഷിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. കൂടാതെ പറയും, ഗുരു മഹാരാജ്, ഇങ്ങനെയുള്ള വ്യക്തികൾ ഉള്ളപ്പോൾ അങ്ങ് ഈ ശരീരം വിട്ടു പോവുകയാണോ? ഇവർക്കൊക്കെ ഒരു ഉത്തരമായിട്ട് അങ്ങ് പറയണ്ടേ? അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവർ ഇവിടെ വിലസിക്കുകയില്ലേ? അങ്ങ് പെട്ടെന്ന് പോയല്ലോ എന്നും പറഞ്ഞ് വിലപിക്കുകയാണ് ഗംഗാനാരായൺ ചക്രവർത്തി. ഉടനെ തന്നെ പെട്ടെന്ന് നമ്മുടെ ഗൗഡിയ വൈഷ്ണവ പരമ്പരയിൽ തന്നെ ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. എന്താ സംഭവിക്കണെന്ന് വെച്ചാൽ, ഇദ്ദേഹം ഭയങ്കര ആയിട്ട് ജ്വലിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ശരീരത്തെ ആ ബ്രാഹ്മണിക്കൽ ത്രെഡ്, ആ പൂണൂല് 1000 സൂര്യന്റെ പ്രകാശത്തോടു കൂടി ആ പൂണൂല് കടന്ന് പ്രകാശിക്കുകയാണ്. അപ്പൊ ഇത് കണ്ടിട്ട് അവിടെയുള്ള എല്ലാരും അതിശയിച്ചു പോയി. ഭക്തന്മാർക്കെല്ലാം സന്തോഷമായി. അപ്പൊ അദ്ദേഹം തിരിച്ച് ശരീരം വെടിഞ്ഞെങ്കിലും അദ്ദേഹം തിരിച്ച് ജീവിതത്തിലേക്ക് വന്നു. അപ്പൊ ആ ജീവൻ കിട്ടി. ആ ത്രെഡ് കടന്ന് ഇങ്ങനെ മിന്നുകയാണ്, ആ പൂണൂല് കടന്ന് ഭയങ്കരമായിട്ട് ജ്വലിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ആ ചിതയിൽ നിന്ന് എണീക്കുന്നു. അദ്ദേഹം എണീറ്റപ്പോൾ തന്നെ മുകളിൽ നിന്ന് പുഷ്പവൃഷ്ടി വരികയാണ്. അപ്പൊ ഭക്തന്മാരെല്ലാം ഭയങ്കര നൃത്തമാടാൻ തുടങ്ങി. എന്നാൽ ഈ ബ്രാഹ്മണർ ഇത് കണ്ട് അന്തം വിട്ടു. അവർക്ക് അതിശയമായി പോയി, ഇതെന്താണ്? കാരണം ആ ബ്രാഹ്മണനാണ് എന്ന് തെളിയിക്കാനായിട്ട് ആ ഒരു ബ്രാഹ്മണ പൂണൂലുള്ള ഭാഗത്ത് ആ പ്രകാശം വരുന്നു. അവരെ ഉടനെ കാൽക്കൽ വീണ് ക്ഷമ ചോദിച്ച് ഞങ്ങളോട് കാരുണ്യം കാണിക്കണമേ എന്ന് കാൽക്കൽ വീഴുകയാണ്. നരോത്തം അവിടുന്ന് നടന്ന് തന്റെ ഭജൻ കുട്ടീരിലേക്ക് പോകും. എന്നിട്ട് ആ ഒരു ഭാവത്തിൽ വേർപാടിന്റെ ഭാവത്തിൽ രാമചന്ദ്ര കവിരാജിന്റെ, ശ്രീനിവാസാചാര്യ, ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, 6 ഗോസ്വാമിമാർ, അങ്ങനെ എല്ലാവരുടെയും വേർപാടിന്റെ ഭാവത്തിൽ അദ്ദേഹം ഭജൻ കുട്ടിയിൽ ഇരിക്കുന്നു. അവിടെ ഇരുന്ന് അദ്ദേഹം കുറച്ച് കവിതകൾ എഴുതുന്നു. കുറച്ചു ദിവസത്തിന് ശേഷം അവിടെ തന്നെ നിൽക്കുകയാണ്. ആ സമയത്തൊക്കെ ഈ ബ്രാഹ്മണർ നാരായൺ ചക്രവർത്തിയുടെ അടുത്തും മറ്റു ഭക്തന്മാരുടെ അടുത്തൊക്കെ പറയും, ഞങ്ങൾ വെറും മണ്ടന്മാരായി പോയി, ഞങ്ങളോട് കാരുണ്യം കാണിക്കണമേ, നരോത്തം ദാസ് താക്കൂറിന്റെ ശിഷ്യന്മാരായിട്ട് സ്വീകരിക്കാൻ നിങ്ങൾ അപേക്ഷിക്കണമേ എന്ന് പറഞ്ഞ് ഇവരെടുത്ത് അപേക്ഷിക്കുകയാണ്. അങ്ങനെ എല്ലാവരുടെയും അപേക്ഷ കാരണം നരോത്തം ദാസ് സമ്മതിക്കും. അവരെ ശിഷ്യരായിട്ട് അംഗീകരിക്കും. അദ്ദേഹം അവർക്ക് ദീക്ഷ കൊടുക്കും. ഈ സ്മാർത്ത ബ്രാഹ്മണർക്ക്, അവരാണ് അത്രയും ദുഷിച്ച സംസാരം അദ്ദേഹം ശരീരം വെടിഞ്ഞപ്പോൾ പറഞ്ഞ അതേ ബ്രാഹ്മണർക്ക് അദ്ദേഹം ദീക്ഷ കൊടുക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയും, ഇനി നിങ്ങൾ എല്ലാരും ആഘോഷിക്കൂ, കാരണം ഇന്നത്തെ ദിവസം അത്രയും വിലപ്പെട്ട ദിവസമാണ്. ഈ ബ്രാഹ്മണരെല്ലാം ഭഗവാന്റെ ധാമത്തിൽ നിന്ന് ഭഗവാനെ മറന്നിവിടെ വന്നു. എന്നാൽ ഇന്നത്തെ ദിവസം മുതൽ അവർ തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാനുള്ള പാത സ്വീകരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാരും ഇന്ന് ആഘോഷിക്കൂ എന്ന് പറയും. അങ്ങനെ ഇത് ഭയങ്കരമായിട്ട് സ്പ്രെഡായി. ഒരുപാട് പേര് ഇത് അറിഞ്ഞു. അങ്ങനെ ബ്രാഹ്മണരുടെ ആ ഒരു
മേൽക്കൊയ്മയിൽ ബ്രാഹ്മണരെക്കാളും ഉയർന്നതാണ് വൈഷ്ണവർ എന്ന്. കാരണം ഈ ബ്രാഹ്മണർ തന്നെ എല്ലാവരുടെ പറയാൻ തുടങ്ങി, ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്, അദ്ദേഹം ഏറ്റവും ഉത്തമനായ ബ്രാഹ്മണരാണ് എന്ന്. എല്ലാവർക്കും ആ തെളിവ് കാണിക്കാനായിട്ട് അദ്ദേഹം വീണ്ടും തിരിച്ചു വന്നു. പിന്നീട് ഒരു ദിവസം തന്റെ ശിഷ്യന്മാരടുത്ത് പറഞ്ഞ് അദ്ദേഹം വീണ്ടും ഗംഗാതീരത്തേക്ക് പോവുകയാണ്. അപ്പൊ ഈ സമയം അദ്ദേഹം കുറെ നേരം ഗംഗാതീരത്ത് നിന്ന് തൊഴുകൈകളോടുകൂടി പ്രാർത്ഥിക്കുന്നു. ഗംഗാദേവിക്കും എല്ലാ ആചാര്യന്മാർക്കും പ്രാർത്ഥിച്ചിട്ട് ആ ഗംഗയിലേക്ക് നടന്നു പോവുകയാണ്. അങ്ങനെ അരയോളം വെള്ളം എത്തിയപ്പോൾ തിരിഞ്ഞു നിന്ന് തന്റെ ശിഷ്യരായ രാമകൃഷ്ണനോടും ഗംഗാനാരായൺ ചക്രവർത്തിയുടെ അടുത്തും പറയും, നിങ്ങൾ വന്ന് എന്റെ ശരീരത്തെ ഒന്ന് മസാജ് ചെയ്യാൻ പറയും, ഈ ഗംഗാജലം കൊണ്ട് മസാജ് ചെയ്യാൻ പറയും. അങ്ങനെ ഈ രണ്ട് ശിഷ്യന്മാരും അടുത്ത് ചെന്ന് അദ്ദേഹത്തിന് ഈ ഗംഗാജലം വെച്ച് ശരീരത്തിൽ ഇങ്ങനെ തടവുകയാണ്. അപ്പൊ ഇവർ ഈ ഗംഗാജലം വെച്ച് ശരീരത്തിൽ തടവുമ്പോ ആ ഭാഗമെല്ലാം പാലായിട്ട് മാറുകയാണ്. അപ്പൊ ഈ പാല് ഗംഗാജലവുമായിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ പോവാണ്. അപ്പൊ രണ്ട് ശിഷ്യന്മാരും ഇത് കണ്ടിട്ട് അവര് കിടന്ന് വിറയ്ക്കുകയാണ്. പക്ഷെ അവരുടെ ഗുരുവിന്റെ നിർദ്ദേശമായതുകൊണ്ട് അവർക്കത് നിർത്താനും സാധിക്കുന്നില്ല. അങ്ങനെ ഓരോ വട്ടം ചെയ്യുമ്പോഴും പാലായി മാറുന്നു. അങ്ങനെ അവസാനം അദ്ദേഹം അപ്രത്യക്ഷമായി. ആ പാല് മാത്രം ആ ഗംഗയിൽ ആ പാൽ വെള്ള കളറിൽ ഇങ്ങനെ ഗംഗയിൽ ഇങ്ങനെ ഒഴുകി പോകുന്നു. അപ്പൊ പെട്ടെന്ന് തന്നെ ഒരു ഭക്തൻ, ഒരു ശിഷ്യൻ ഓടി വന്ന് ഒരു കുടമെടുത്ത് ആ പാലിനെ മുക്കി ഒരു കുടത്തിലേക്ക് മാറ്റുന്നു. അപ്പൊ അതാണ് പിന്നീട് സമാധിയില് ആയിട്ട് എടുക്കുന്നത്. ഗംഗാനാരായൺ ചക്രവർത്തിയുടെ കോർട്ട്യാർഡിലാണ് ഈ ഒരു സമാധി സ്ഥാപിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ശരീരം വെടിഞ്ഞപ്പോ പല ഭാഗത്തു നിന്നും ഭക്തന്മാര് വന്ന് കീർത്തനം ചെയ്യുന്നു. ആഴ്ചകളോളം കീർത്തനം ചെയ്തു. ഭയങ്കര ഇന്റൻസ് ആയിട്ടുള്ള ഒരു ഭക്തിയായിരുന്നു. എല്ലാരും കരയുകയായിരുന്നു നരോത്തമന്റെ നിന്നുള്ള വേർപാടിൽ. അങ്ങനെ കീർത്തനത്തിന്റെ അവസാന ദിവസം നരോത്തം അവരുടെ എല്ലാവരുടെയും മുമ്പിൽ പ്രത്യക്ഷനാവും. കൂടെ നൃത്തമാടി ഭജന പാടിക്കൊണ്ട് അദ്ദേഹം നിൽക്കുന്നു. അപ്പൊ അദ്ദേഹം അവരുടെ അടുത്ത് പറയും, നിങ്ങൾ ആരും വിഷമിക്കണ്ട, ഞാൻ എങ്ങും പോയിട്ടില്ല, ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞ് അദ്ദേഹം അപ്രത്യക്ഷനാവുകയാണ്. അതാണ് നമ്മുടെ നരോത്തം ദാസ് താക്കൂർ. ഒരു വലിയ ഭക്തനായിരുന്നു, ഗൗഡീയ വൈഷ്ണവയിലെ വലിയ ആചാര്യനായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ഭജനയുണ്ട്, അതിൽ പറയും, ഓ ഭഗവാനെ, ഞാൻ എന്റെ ജീവിതം വെറുതെ നശിപ്പിച്ചു കളഞ്ഞു. ഈ ഒരു മനുഷ്യ ശരീരം കിട്ടിയിട്ട് പോലും ഞാൻ അങ്ങയെ പ്രാർത്ഥിക്കാതെ ഞാൻ വിഷം പാനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ മനുഷ്യ ശരീരം എന്ന് പറയുന്നത് ഈ ജ്ഞാനം വളർത്താനുള്ളതാണ്, ഭക്തിയുത സേവനം ഭഗവാന് ചെയ്യാനുള്ളതാണ്. അതില്ലാതെ ജീവിതം മൊത്തവും വിഷമങ്ങൾ നിറഞ്ഞതായിരിക്കും. അപ്പൊ ഇതില് പ്രഭുപാദരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭജനാണ് ഹരി ഹരി ബിഫലെ ജനമ ഗൊനൈനു മനുഷ്യ ജനമ പയേ രാധാകൃഷ്ണന ഭജിയ ജാനിയ സുനിയ വിഷഖൈനു. അതാണ് ഇവിടെ പറഞ്ഞത്. എന്റെ ഈ ജീവിതം ഞാൻ നശിപ്പിച്ചു കളഞ്ഞു. ഈ ഒരു മനുഷ്യ ജന്മം കിട്ടിയിട്ടും ഞാൻ രാധാകൃഷ്ണനെ പ്രാർത്ഥിക്കാതെ ഞാൻ ഈ വിഷമാണ് പാനം ചെയ്തുകൊണ്ടിരുന്നത്. ഒരുപാട് ബംഗാളി ഭാഷയില് ഒരുപാട് നല്ല കീർത്തനങ്ങൾ ഇദ്ദേഹം രചിച്ചിരുന്നു. അപ്പൊ ആ സമയത്ത് വളരെ ലളിതമായ ഭാഷയിൽ ബംഗാളി ഭജന എഴുതുന്നത് ആദ്യമായിട്ടാണ്. അത് നരോത്തം ദാസ് താക്കൂർ ആണ്. അദ്ദേഹം നല്ല ഗായകനായിരുന്നു, നല്ല ശബ്ദമായിരുന്നു, നല്ല ഇണത്തിൽ പാടുന്നു, നല്ല നല്ല ഭജനകൾ രചിച്ചു. പ്രേമ ഭക്തി ചന്ദ്രിക അദ്ദേഹത്തിന്റെ എക്സ്പേർട്ട് ആയിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം പറയും, രാധാകൃഷ്ണനാണ് എന്റെ ജീവനും എന്റെ മരണവും, അവരാണ് എന്റെ ശ്വാസവും, എന്റെ ശ്വാസത്തിന്റെ നാഥനും. എന്റെ ഭജൻ അത് അവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. എന്റെ പ്രേമം ഈ കടലിന്റെ ഉയർച്ചയും താഴ്ചയും, പ്രേമക്കടലിന്റെ ഉയർച്ചയും താഴ്ചയും എല്ലാം അവർക്ക് വേണ്ടിയുള്ളതാണ്. അപ്പൊ അത് വലിയ രീതിയിൽ എനിക്ക് അവരോടുള്ള പ്രേമം മനസ്സിൽ നിൽക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇവിടെ നമുക്ക് കാണാം, ഇതാണ് നരോത്തം ദാസ് താക്കൂറിന്റെ ഭജൻ സമാധിയാണിത്. നരോത്തം ദാസ് താക്കൂറിന്റെ സമാധി ശ്രീ ശ്രീ രാധാ ഗോകുലാനന്ദ ടെമ്പിൾ, ശ്രീ വൃന്ദാവൻ ധാം. ഇതെല്ലാം അദ്ദേഹത്തിന്റെ ചില വൈഷ്ണവ ഭജനാണ്. നമുക്ക് ഇനി വരുന്ന ഓരോ
ഭക്തി സദാചാർ ക്ലാസ്സിലും നമുക്ക് ഓരോരോ ഭജൻസ് എല്ലാം പാടാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ ഒരു ആപ്പ് ഉണ്ട്, വൈഷ്ണവ ഭജൻ എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്. അത് ഡൗൺലോഡ് ചെയ്താൽ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ എല്ലാ ഭജനയും ഉണ്ട്. അപ്പൊ നമുക്ക് ഏതാണോ സെലക്ട് ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യാം. പ്ലേ സ്റ്റോറിൽ അത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. വൈഷ്ണവ സോങ്സ് എന്നാണ് പ്ലേ സ്റ്റോറിലെ ആപ്പിന്റെ പേര്. വൈഷ്ണവ സോങ്സ് എന്ന് പ്ലേ സ്റ്റോറിൽ കയറി ഡൗൺലോഡ് ചെയ്യാം. ഹരേ കൃഷ്ണ. അപ്പൊ ഈ വൈഷ്ണവ ഗാനങ്ങൾ ഭക്തി യോഗയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് വൈഷ്ണവ ഗാനങ്ങൾ. ഇത് നമ്മളെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും, ഈ ഭൗതിക ലോകത്തെ ദുരിതങ്ങളിൽ നിന്നും നമുക്ക് മുക്തി ലഭിക്കും. മുക്തി തരുന്നതാണ് ഈ ഗാനങ്ങൾ. നമ്മളുടെ അവബോധത്തെ ആ ഭഗവാന് പ്രേമത്തിലേക്ക് ഉയർത്താൻ സാധിക്കും. അപ്പൊ ഈ ശബ്ദ തരംഗങ്ങൾ ആധ്യാത്മിക ശബ്ദ തരംഗങ്ങളാണ്. അതിനെ ആധ്യാത്മിക തലത്തിലേക്ക് നമ്മളെ ഉയർത്താൻ സാധിക്കും. അപ്പൊ വൈഷ്ണവ ഭജൻ എല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഈ ഭജൻസിലെ നമ്മള് ആ ഭജന ചൊല്ലുന്നതും നമ്മളെ ആ ഉയർന്ന തലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീല നരോത്തം ദാസ് ഠാക്കൂർ കി ജയ്. ശ്രീല പ്രഭുപാദ്.